हरे कृष्णा। हरे कृष्णा। माताजी प्रणाम। प्रणामम हरे कृष्णा। प्रणाम माताजी। हरे कृष्णा। प्रणाम माताजी। प्रणामम हरे कृष्णा। हरे कृष्ण। प्रणाम माताजी। എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദ सहगणा ललिता श्री विशाखान्वितांश्च हे कृष्णा करुणा सिंधु दीनबंधो जगत्पथे गोपेश गोपिका कांता राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओम विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. പക്ഷെ അതിനു മുന്നേ നമ്മൾ ഇന്നലെ 14ാമത്തെ അധ്യായത്തിൽ എന്താണ് മനസ്സിലാക്കിയത്? അതായത് ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ അതിന്റെ ഓരോ ഗുണത്തിൽ എങ്ങനെയാണ് ഓരോ ഫലങ്ങൾ കിട്ടുന്നത്, പിന്നെ ഓരോ ഗുണത്തിനനുസരിച്ചായിരിക്കും നമുക്ക് എന്താ പറയാ ഓരോ ജന്മങ്ങളും ലഭിക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി. എന്തായിരുന്നു? സത്വഗുണത്തിലാകുമ്പോൾ അതിന്റെ ലക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാണ്? അത് ജ്ഞാനമുള്ളതാണ്, അത് പ്രകാശമാനമായിരിക്കും ആക്കും ഒരാളെ. പിന്നീട് എന്താണ്? അതിൽ സത്വഗുണത്തിലുള്ളപ്പോൾ നമുക്ക് ഭൗതിക ദുഃഖങ്ങളൊന്നും നമ്മളെ ഒരുപാട് ബാധിക്കുകയില്ല. പിന്നെ പാപത്തിൽ നിന്ന് നമ്മൾ മോചിതരാവും. ഇതൊക്കെയാണ് സത്വഗുണത്തിന്റെ ഓരോ ലക്ഷണം. പിന്നെ സത്വഗുണത്തിലുള്ളവർ എവിടെ പോകും? ഊർധ്വലോകം. പക്ഷെ ആ ഗുണത്തിനൊരു കുഴപ്പം എന്ന് പറഞ്ഞാല് അത് ഞാൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണെന്നും ഒരു മറ്റുള്ള ആ രണ്ട് ഗുണങ്ങളെക്കാൾ ഒരു ശ്രേഷ്ഠതയിൽ ഉള്ളത് കൊണ്ട് എന്താണ് ഒരു ചെറിയ ഒരു അഹങ്കാരമൊക്കെ ഉണ്ടായിരിക്കും. ആ അഹങ്കാരത്തിൽ എന്താണ് സംഭവിക്കുക? അപ്പൊ വീണ്ടും ബദ്ധരാകപ്പെടാണ് നമ്മൾ. ആ ജ്ഞാനം കൊണ്ടുള്ള അഹങ്കാരം നമുക്ക് ഉണ്ടായിരിക്കും. അത് നമ്മൾ വീണ്ടും ബന്ധിപ്പിക്കുകയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില്. പിന്നെ രജോ ഗുണം എന്ന് പറയുമ്പോൾ എന്താണ്? രജോ ഗുണത്തിൽ ഒരുപാട് അത്യാഗ്രഹം ഉണ്ടാവും അല്ലെ? ഒരുപാട് മോഹം, സംതൃപ്തനാവില്ല. എത്ര ഉണ്ടെങ്കിലും വീണ്ടും വീണ്ടും വേണം എന്നുള്ള ആ അതിയായ അടക്കാനാവാത്ത ആഗ്രഹം ഉണ്ടായിരിക്കും. ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആഗ്രഹം മൂലം അവരെ പ്രേരിപ്പിക്കുകയാണ്. ഒരുപാട് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ ഈ കർമ്മങ്ങൾ എന്താ ചെയ്യുക? അവരെ വീണ്ടും വീണ്ടും ഈ എന്താ പറയാ ഭൗതിക പ്രപഞ്ചത്തിൽ അത് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ രജോ ഗുണക്കാരെ. അപ്പൊ അത് അങ്ങനെയുള്ളതാണ് രജോ ഗുണത്തിന്റെ ഒരു എന്താ പറയാ ഗുണങ്ങള്. അപ്പൊ പിന്നെ അവരെവിടെ പോകും? കാരണം അവർ ചെയ്യുന്നത് എന്താണ്? ഫലോദിഷ്ട കർമ്മങ്ങളായതുകൊണ്ട് അവർ ഭൂമി തന്നെ വന്ന് പിറക്കും. വീണ്ടും വീണ്ടും ഈ ഫലോദിഷ്ട അതായത് കർമ്മികളുടെ വന്ന് വീണ്ടും പിറക്കുകയാണ്. അപ്പൊ അതവര് ഭൂമിയിൽ തന്നെ വീണ്ടും ഉണ്ടാവും. പിന്നെ ഈ തമോ ഗുണം എന്ന് പറയുമ്പോൾ എന്താണ്? തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ആലസ്യം, അതായത് ഒരുപാട് ഉറക്കം, നിദ്ര അല്ലെ, പ്രമാദം എന്ന് പറഞ്ഞു. അത് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക. അവർക്ക് എല്ലാം ഉണ്ടായിട്ടും കഴിവ്, അതായത് ആരോഗ്യം ഉണ്ടാവും, പിന്നെ എന്താ പറയുക ശക്തി ഉണ്ടാവുമായിരിക്കും, എല്ലാം ജോലി എടുക്കാനുള്ള ആ ഒരു കഴിവുണ്ടെങ്കിലും കൂടിയിട്ട് അവര് ജോലി എടുക്കാൻ തയ്യാറല്ല. മറ്റുള്ളവർ ജ്ഞാനം കൊടുക്കുമ്പോൾ ആ ജ്ഞാനത്തെ അന്വേഷിക്കാനോ അതിനെക്കുറിച്ച് അറിയാനോ അവർ തയ്യാറല്ല. പിന്നെ അവർക്ക് എന്താണ്? അവർക്ക് ആ ആത്മാവിനെ കുറിച്ച് അവർ ഒരിക്കലും തന്നെ ചിന്തിക്കുകയില്ല. ആര്? ഈ തമോ ഗുണത്തിലുള്ളവർ. അവരെപ്പോഴും എന്താണ്? അലസത. അവർക്ക് എന്താണ്? ഒരുപാട് അലസത ഉണ്ടാവും, നിദ്ര ഉണ്ടാവും, പ്രമാദം ഉണ്ടാവും, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ്? ാണ് അവർ ചെല്ലുന്നത്? അവർ അധോ ലോകങ്ങളിലേക്ക് ചെല്ലും. അല്ലെങ്കിൽ അവരെന്താണ്? വീണ്ടും അടുത്ത ജന്മത്തിൽ അവര് മൃഗങ്ങളായിട്ട് ജനിക്കുകയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ഭഗവാൻ ആരാണ്? ബീജപ്രദാപിതാവാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അതിനെല്ലാം ഈ ഭഗവാനാണ് ബീജം നൽകുന്നത്. അതായത് ഭൗതിക പ്രകൃതി ഒരു അമ്മയാണെങ്കിൽ ആ നമ്മുടെ കർമ്മങ്ങൾക്കനുസാരം നമുക്കൊരു ശരീരം ഈ ഭൗതിക പ്രകൃതി നൽകുന്നുണ്ട്. പക്ഷെ അതിന്റെ പിന്നിൽ ആരാണ്? എല്ലാത്തിനും ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ അതീന്ദ്രിയ അവസ്ഥയിലുള്ള ഒരു ആളുടെ, അതായത് ഈ 3 ഗുണങ്ങൾക്കും അതീതനായ ഒരു വ്യക്തിയുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? അവര്
വിനയമായിരിക്കും, അവർക്ക് വിനയം ഉണ്ടായിരിക്കും. പിന്നെ ആ സുഖ ദുഃഖങ്ങളിൽ അവർക്ക് ആ ഒരു എന്താ പറയുക സമചിത്തനായിരിക്കും. അവർക്ക് മാനത്തിലും അപമാനത്തിലും പിന്നെ എല്ലാം സമചിത്തത പാലിക്കും അവര്. പിന്നെ എന്താണ്, അവർക്ക് ശത്രു മിത്രം എന്നുള്ള ആ ഭേദമൊന്നും ഉണ്ടാവില്ല അവർക്ക്. പിന്നെ അവര് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അതെന്താ പറയാ ഈ ഗുണങ്ങൾക്ക് അതീതനായിട്ടാണ് അവര് നിൽക്കുക. അപ്പൊ അവർക്ക് എന്താണ്, ധീരനായിരിക്കും അവര്. പിന്നെ പ്രക്ഷുബ്ധനാകില്ല, അതായത് അവർക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും പിന്നെ അതും ഉള്ളതിൽ അവര് വെറുക്കുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും അവർക്ക് ലഭിക്കുമ്പോൾ ജീവിതത്തിൽ അവർ വെറുക്കുന്നുമില്ല, എന്തെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ അതിനെ ആഗ്രഹിക്കുന്നുമില്ല. അപ്പൊ ഇങ്ങനെ സമചിത്ത ഉണ്ടായിരിക്കും ഈ അതീതനായ, ഇത് ഗുണങ്ങൾക്ക് അതീതനായ ഒരു വ്യക്തിക്ക്. അവർക്ക് മനസ്സും ബുദ്ധിയും എല്ലാം ഉറപ്പിച്ച് നിർത്താൻ കഴിവുണ്ടായിരിക്കും. അവര് ആരെയാണ് ആരാധിക്കുക? അത് ഭഗവാനെ. അവർക്ക് പൂർണ്ണമായ ജ്ഞാനം ലഭിക്കും. അവര് എന്താ പറയാ 3 ഗുണങ്ങൾക്കും അതീതരായിട്ട് വിശുദ്ധ സത്വത്തില് അവർ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ അവർക്ക് ആരാധിക്കാനും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനും അവരെ കൊണ്ട് കഴിയും. അവസാനം അവർ എന്താ പറയാ പരമപദ പ്രാപ്തിക്ക് അവർക്ക് അതെല്ലാം സഹായിക്കും അവരെ. അപ്പൊ ഇന്ന് നമുക്ക് അധ്യായം 15 ഇതിൽ എന്താ ഭഗവാൻ പറഞ്ഞു നമുക്ക് നോക്കാം. പുരുഷോത്തമ യോഗമാണ്. ശ്രീ ഭഗവാനുവാച ശ്രീ ഊർധ്വമൂലമധഃ ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാമസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പൊ ഇവിടെ ഭഗവാൻ ഇതെന്താ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, ഈ മരം നമുക്ക് മനസ്സിലാവണം എന്താണ് ഈ ഭഗവാൻ ഈ പറയുന്നത്. അതായത് ഇവിടെ ഭഗവാൻ നമ്മുടെ ഭൗതിക ബന്ധനങ്ങളെ ഒരു മരത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. ഏതാണ് ആ മരം? അരയാൽ വൃക്ഷം. അപ്പൊ നമ്മുടെ ഭൗതിക ബന്ധങ്ങൾ എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഒരു അരയാൽ വൃക്ഷത്തോടു കൂടി ഉപമ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ മരം എങ്ങനെയുള്ളതാണ്? അതിന്റെ വേരുകൾ എങ്ങനെയാണ്? മേൽപോട്ടും പിന്നെ അതിന്റെ ശാഖകളൊക്കെ കീഴ്പോട്ടാണ്. അപ്പൊ നമ്മൾ സാധാരണ ഒരു വൃക്ഷങ്ങളെ എങ്ങനെ കാണുന്നത്? വേരുകൾ താഴോട്ടും പിന്നെ അതിന്റെ ശാഖകളും മേലോട്ടല്ലേ കാണുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ തിരിച്ചാണ്. അതായത് വിരുദ്ധമായ ഒരു മരമാണിത്. അപ്പൊ ഇത് ഈ ചിത്രത്തിൽ നമുക്ക് കാണാം, മുകളിൽ കാണാം ഭഗവാൻ ഉണ്ട്, രാധാകൃഷ്ണൻ ഉണ്ട് അവിടെ. ആ രാധാകൃഷ്ണൻ, അതാണ് ഗോലോക വൃന്ദാവനം ധാമം. അപ്പൊ ആ ധാമത്തിലുള്ള വൃക്ഷമാണ് യഥാർത്ഥ വൃക്ഷം. അതിന്റെ നിഴലാണ് പ്രതിബിംബം, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക പ്രതിഫലനം എന്നൊക്കെ പറയും. ആ റിഫ്ലക്ഷൻ എന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ അത് കാണുന്നത്. ആ വൃക്ഷമാണ്. അരയാൽ വൃക്ഷത്തോടാണ് നമ്മുടെ ഈ ഭൗതിക ബന്ധനങ്ങളെ ഭഗവാൻ എന്താണ് ഉപമിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ചിത്രത്തിൽ കാണാം, ഓരോരുത്തരെയും കാണുന്നുണ്ട് അല്ലെ. ഓരോ മൃഗങ്ങളുണ്ട്, ഓരോ എന്താ പറയാ ബ്രഹ്മദേവൻ ഇരിക്കുന്നു. ഇവിടുന്നാണ് ഈ വേരുകളൊക്കെ തുടങ്ങുന്നത്. എവിടുന്നാണ്? ഈ ബ്രഹ്മദേവനിൽ നിന്നാണ് വേര് തുടങ്ങുന്നത്. മുക്തി എപ്പോഴാണ് മുക്തി നമുക്ക് ലഭിക്കുക? ഇവിടെ ഡിസയർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആഗ്രഹം. നമ്മൾ ഈ ആഗ്രഹങ്ങൾ ഇല്ലാതാകണം. അല്ലെങ്കിൽ എന്താണ് ആഗ്രഹമുള്ളപ്പോ എന്താണ് നമ്മൾ രജോ ഗുണത്തിലാണ്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കും. കാരണം ആഗ്രഹം എപ്പോഴാ വരിക? നമുക്ക് പല ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുമ്പോഴാണ് ആഗ്രഹങ്ങൾ ഉണ്ടാവും നമുക്ക്. അതുകൊണ്ടാണ് ആഗ്രഹം ഇല്ലാതാവുമ്പോ എന്താണ് നമ്മൾ ഭഗവത് പ്രാപ്തി, അതായത് നമ്മൾ കർമ്മവും ഫലവും ഭഗവാന് കൊടുക്കുമ്പോൾ നമുക്കൊരു ആഗ്രഹം വരുന്നില്ല അവിടെ. അപ്പൊ പിന്നെ അതിന്റെ ഫലങ്ങൾ എന്തായാലും നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് മുക്തി ലഭിക്കാൻ എളുപ്പമാണ്. അതാണ് ലിബറേഷൻ എന്ന് എഴുതുന്നു. അതാണ് മുക്തി. പിന്നെ ഇവിടെ പറയുന്നു മന്ത്രങ്ങൾ, അതായത് വേദിക് മന്ത്രങ്ങൾ. അത് വേദമന്ത്രങ്ങളൊക്കെ എന്താണ്? ഇലകളാണ്. ഇതിവിടെ കാണാം, വേദിക് ഹിംസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേദമന്ത്രങ്ങളൊക്കെ ഇലകളാകുന്നു. ഭഗവാൻ അതാ പറയുന്നത്, വേദമന്ത്രങ്ങൾ ഇലകളാകുന്നു. ഇതിന്റെ ശാഖകളൊക്കെ എന്താ പറയാ മുകളിലേക്കാണ്. ഇതിന്റെ വേരുകളെല്ലാം മുകളിലേക്കാണ്, ശാഖകൾ താഴോട്ടും. അപ്പൊ ഇത് നേരെ തിരിച്ചായ ഒരു അത് ആ ഗോലോക വൃന്ദാവന ധാമിലെ ആ മരത്തിന്റെ വിരുദ്ധമായ ഒരു അതായത് റിഫ്ലക്ഷൻ, അതായത് പ്രതിബിംബം അല്ലെങ്കിൽ പ്രതിഫലനം എന്ന് നമുക്ക് പറയാം. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മരം നമ്മൾ മനസ്സിലാക്കണം. ഇതെന്താണിത്? ഭൗതിക ബന്ധങ്ങളുടെ ആ ഒരു ഉപമയാണ്. ഭൗതിക ബന്ധങ്ങൾ എങ്ങനെയാണ് ഇവിടെ എന്നുള്ളത് ഉപമ. അപ്പൊ ഇവിടെ ഓരോ ശാഖകൾ തന്നിട്ട് എന്താണ്, നമ്മൾ ഓരോ ജന്മം എടുക്കുന്നതാണ്. ഓരോ ശാഖകളിലേക്ക് നമ്മൾ ചാടുമ്പോൾ എന്താണ്, ഒരു ജന്മം കഴിഞ്ഞു അടുത്ത ഫലോദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതിന്റെ ഫലം അനുസരിച്ച് നമുക്ക് വേറൊരു ശരീരം ഭഗവാൻ തരുന്നു. അത് മൃഗത്തിന്റെ ആവാം. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ മരം അറിയുന്നില്ല, നമുക്ക് വേരുകൾ ബ്രഹ്മാവിൻ ലോകത്ത് നിന്ന് തുടങ്ങുന്നുണ്ട്. ഭൗതിക ലോകം അവിടെ നിന്നാണല്ലോ തുടങ്ങുന്നത്. അപ്പൊ അവിടുന്ന് വേര് തുടങ്ങുന്നുണ്ട്. അപ്പൊ ശാഖകൾ, പക്ഷെ ഇതിന്റെ വേര് താഴോട്ടും പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ്, ഓരോ ജന്മം കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ മറ്റൊരു ജന്മത്തിലേക്ക് ഇങ്ങനെ ചാടാണ്. അപ്പൊ ആ ചാടുന്നതാണ് ഓരോ ശാഖകളിലേക്ക് നമ്മൾ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേദ മന്ത്രങ്ങളൊക്കെ എന്താണ്? ഇലകളാകുന്നു. അപ്പൊ ഇതിന്റെ ഇലകളൊക്കെ വേദമന്ത്രങ്ങളാണ്. അപ്പൊ ഈ വൃക്ഷം എന്ന ആരാണോ ഈ വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്, അതായത് അരയാൽ വൃക്ഷത്തെ ആരാണോ മനസ്സിലാക്കുന്നത്, അവനെ ആര് പറയും? വേദജ്ഞൻ. ഭഗവാൻ പറയണ വേദജ്ഞൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അപ്പൊ നമുക്കിവിടെ ഒരു അടുത്ത ചിത്രത്തിൽ നമുക്ക് കാണാം. അത് വീണ്ടും കാണാം. ഇതാ ഇപ്പൊ ഇവിടെ ജലാശയം കാണുന്നത് കണ്ടില്ലേ? ഇപ്പൊ ഇവിടെ ഒരു ജലാശയമുണ്ട്. ഈ ജലാശയത്തിൽ നമുക്ക് അടുത്തുള്ള ആ മരം കാണുമ്പോൾ നമുക്ക് ആ ജലാശയത്തിൽ ആ മരം എങ്ങനെ കാണുന്നത്? വേര് മുകളിലേക്കും അതിന്റെ ആ ശാഖകളൊക്കെ
സോറി വേരും മുകളിലേക്കും ശാഖകളും താഴോട്ടുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതിങ്ങനെയാണ് ഇതിന്റെ ഇത് ഉപമ ചെയ്യുന്നത് ഭഗവാൻ നമ്മുടെ ഭൗതിക ബന്ധങ്ങൾ. എന്താ പറയുന്നത്? ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട് ഒരാള് അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. അപ്പൊ വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഈ അധ്യായം പുരുഷോത്തമ യോഗത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ അറിയാം, നമുക്ക് വേദവ്യാസരുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ സ്വയം വന്ന് വേദങ്ങൾ നമുക്ക് തന്നു. അപ്പൊ ആ വേദങ്ങൾ തന്നപ്പോ ഇപ്പൊ 4 വേദങ്ങളുണ്ട്. ഏത് വേദം നമ്മൾ മനസ്സിലാക്കിയാലും ആ വേദങ്ങളൊക്കെ ആരെയാണ് കാണിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ. അതാണ് പറയുന്നത് വേദ പഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ശ്രീകൃഷ്ണനെ പറ്റി അറിയുക എന്ന് തന്നെയാണ്. അപ്പൊ അതാണ് നമുക്ക് ഈ ഭഗവത്ഗീതയിൽ അത് പറഞ്ഞു തരുന്നത്. ഈ അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാള് വേദജ്ഞനാകാം. പക്ഷെ ഇപ്പൊ നേരത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ആരാണ് വേദജ്ഞൻ? ആർക്കാണോ ഈ മരത്തെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ളത് അവർ വേദജ്ഞനാണ്. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഇതിനൊക്കെ നമുക്കിപ്പോ മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോ നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നുണ്ടോ സ്വതവേ നമുക്ക് അതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിയും. അതാണ് പറയുന്നത്, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുമ്പോ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരാള് വേദജ്ഞനാകുന്നു. അതാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. അപ്പൊ ഈ മരം എന്താണ്? അത് തിരിച്ചുള്ള മരമാണ്. അതായത് ശരിക്കുള്ള മരം ഭഗവാന്റെ ഭൗതിക ലോകത്തുണ്ട്, ആധ്യാത്മിക ലോകത്തുണ്ട്. ആ മരത്തിന്റെ നിഴലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് ആ നിഴല്? മരത്തിന്റെ നിഴല് വേരുകള് മുകളിലോട്ടും താഴേക്ക് അതിന്റെ ശാഖകൾ ഇറങ്ങാണ്. താഴോട്ടും വേരുകൾ ഉണ്ട് ഇതിന്റെ. അപ്പൊ നമുക്ക് മനസ്സിലാകുന്നില്ല നമ്മൾ എവിടെ നിൽക്കുന്നത്? നമ്മൾ മധ്യത്തിലാണ്, ഭൂമിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്ക് മുകളിൽ 6 ലോകങ്ങളുണ്ട്. നമുക്കറിയാം, ബ്രഹ്മലോകം, ജനലോക, തപലോക, മഹാലോക എല്ലാം അറിയാം. അപ്പൊ ബ്രഹ്മലോകത്തു നിന്നാണ് തുടങ്ങുന്നത് എന്താ പറയാ ഭൗതിക പ്രകൃതി, പ്രപഞ്ചം. അപ്പൊ ആ ബ്രഹ്മലോകം ഉയർന്ന ലോകമാണ്. അവിടെയാണ് ഇതിന്റെ വേരുകളൊക്കെ. അപ്പൊ നമുക്ക് ഭൂമിയിൽ നിന്നുകൊണ്ട് ആ വേരുകളെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ആ വേരുകൾ താഴോട്ടും ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ എവിടെയാണ് ഇതിന്റെ തുടക്കം, എവിടെയാണ് ഇതിന്റെ അവസാനം നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇതൊക്കെ എന്താണ്? നമ്മുടെ ഭൗതിക ബന്ധങ്ങളെ കുറിച്ച് പറയാണ് ഭഗവാൻ. ഈ ഭൗതിക ബന്ധങ്ങൾ എങ്ങനെയാ വരുന്നത്? നമ്മുടെ ആഗ്രഹം മൂലം. നമുക്ക് ഈ ആഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ എന്താണ്? നമ്മൾ ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാകുമ്പോൾ നമ്മൾ എന്താ പറയാ ഫലോദുഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അത് ചെയ്ത അപ്പൊ നമുക്ക് ആ മുക്തി ലഭിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ ഇവിടെ ഈ 2ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അധശ്ചോർധ്വം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയ പ്രവാലാഹ അധശ്ച മൂലാനി അനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷം എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു മുകളിലാണ് അതിന്റെ വേരുകളും, പക്ഷെ ഇത് താഴോട്ടും പോകുന്നു. പക്ഷെ ഇതിനെ പോഷിപ്പിക്കുന്നത് എന്താണ്? നമുക്കറിയാം. അപ്പൊ നമുക്ക് ഒരു ചെടി നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം എവിടെ ഒഴിക്കുക? നമ്മൾ ശാഖകൾക്കല്ല, നമ്മൾ വേരിന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് തനിയെ പോഷിക്കപ്പെടും. എന്താ വൃക്ഷത്തിന്റെ ചില്ലകളും ശാഖകളും എല്ലാം പോഷിപ്പിക്കപ്പെടും. അതേപോലെ ഇവിടെ നമ്മൾ സാധാരണ ജലസേചനമല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്താണ് പറയുന്നത്? ഈ വൃക്ഷത്തിന്റെ ശാഖകളും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ, നമുക്കറിയാം, ഇന്നലെ നമ്മൾ വായിച്ചു മനസ്സിലാക്കി. അതായത് 3 ഗുണങ്ങളാണ് ഇതിനെ പോഷിപ്പിക്കുന്നത്. ഈ അരയാൽ വൃക്ഷമാകുന്ന ഭൗതിക ബന്ധങ്ങൾ എന്ന ആ അരയാൽ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത് എന്താണ്? ത്രിഗുണങ്ങളാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വ, രജസ്, തമസ് എന്ന ആ ഗുണങ്ങളാണ് ഇതിനെ പോഷിപ്പിക്കുന്നത്. താഴോട്ടും മേലോട്ടും പടർന്ന് കിടക്കുകയാണ് ഇത്. അതുകൊണ്ട് ഇതിന്റെ അവസാനം എവിടെ, ആദ്യം എവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. അപ്പൊ ഇതിന്റെ ചില്ലകളൊക്കെ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. നമുക്കറിയാം, പഞ്ചേന്ദ്രിയങ്ങൾ ഏതാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അതിന്റെ വിഷയങ്ങൾ എന്താണ്? രൂപ, സ്പർശ, ഗന്ധ, രുചി എന്നുള്ള ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇതിന്റെ എന്താ പറയാ ചില്ലകൾ. ഈ മരത്തിന്റെ ചില്ലകൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഉണ്ട്. മുകളിലേക്ക് മാത്രമല്ല താഴേക്കും ഇറങ്ങുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് നമുക്ക് ഇതിന്റെ ആദി അന്ത്യം മനസ്സിലാകുന്നില്ല. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അതാണ് ഇതെന്താണിത്? എന്തുകൊണ്ട് ഈ മരം ഇങ്ങനെ ഇത് പറയുന്നു? ഫലോദിഷ്ട കർമ്മങ്ങൾ. നമുക്ക് ഫലോദിഷ്ട കർമ്മങ്ങൾ നമ്മൾ എപ്പോഴാ ചെയ്യുക? നമ്മുടെ അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ട്, അത് നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വീണ്ടും ജന്മം എടുക്കണം. കാരണം ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുകയാണ്. നമ്മൾ മരിക്കുമ്പോൾ എന്താണ്? ഈ ദേഹം നശിച്ചു പോവും, പക്ഷെ ഉള്ളിലുള്ള ആത്മാവ് സൂക്ഷ്മ ശരീരമായിട്ട് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുമ്പോൾ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ വീണ്ടും ഭഗവാൻ എന്താണ്? ആഗ്രഹങ്ങൾ നടത്തി തരാൻ ചിലപ്പോ അതും മനുഷ്യനായിരിക്കില്ല, മൃഗത്തിന്റെ ശരീരം പോലും തരും. ഇപ്പൊ നമ്മൾ പറയില്ലേ, കൂടുതൽ ഉറങ്ങുന്ന ആൾക്കാർ എന്തായിരിക്കും തീരും? അവര് വേറൊരു മൃഗമായിട്ട് തീരും. അപ്പോ
കരടിയായിട്ട് തീരും. കാരണം എന്താ വെച്ചാൽ കരടി ഒരുപാട് നേരം ഉറങ്ങുന്ന പ്രാണിയാണ്, മൃഗമാണ്. അതേപോലെ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുക 24 മണിക്കൂർ, ചിലർക്കുണ്ടല്ലോ അങ്ങനെ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ള ആ ചിന്തയിൽ വരും. അലസതയായിട്ടും ഒന്നും പണിയെടുക്കാണ്ട് അങ്ങനെയുള്ള ആൾക്കാർ എന്താണ് നമ്മൾ പന്നികളായിട്ട് ജനിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോന്നിനും ഓരോ രീതിയിൽ ഭഗവാൻ നമ്മളെ സൃഷ്ടിക്കും അടുത്ത ജന്മത്തിൽ. അപ്പൊ അതുകൊണ്ട് അതാണ് പറയുന്നത്, നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ ഇതൊക്കെ. ഏതാണ്? ഈ മനുഷ്യ സമുദായം, ഈ മരം, അതാണ്. അത് നമ്മൾ ഭൗതിക ബന്ധങ്ങളെ കുറിച്ചുള്ള ആ ഉപമയാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ വേദമന്ത്രങ്ങൾ? എന്താണ് ഇതിന്റെ ഇലകളാണ്. പിന്നെ ഇതിന്റെ ചില്ലകൾ എന്താണ്? ആ ഇന്ദ്രിയ വിഷയങ്ങളാണ് ചില്ലകൾ. ഇതിനെ പോഷിപ്പിക്കുന്നത് എന്താണ്? മൂന്ന് ഗുണങ്ങളാണ്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതിനെ പോഷിപ്പിക്കുന്നത്. ഇതിന്റെ വേരുകൾ മുകളിലോട്ടും, പിന്നെ എന്താ ശാഖകൾ താഴോട്ടും, അതേപോലെ വേരുകളും താഴോട്ടും ചെല്ലുന്നുണ്ടെന്ന് ഭഗവാൻ പറയുന്നു. न रूपमस्येह ततोपलभ्यते नान्तो न चादिर्न च सम्प्रतिष्ठा अश्वत्थमेनं सुविरूढमूलम् असङ्गशस्त्रेण दृढेन चित्वा ततः पदं तत्परिमार्गितव्यं यस्मिन् गता न निवर्तन्ति भूयः एव चाद्यं पुरुषं प्रपद्ये യന്ത്ര പ്രവൃത്തിം പ്രസൃത പുരാണി. ഇവിടെ വീണ്ടും എന്താ പറയുന്നത്? ഇവിടെ നോക്കാം നമുക്ക്. അതായത് ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. നമുക്ക് കാണാൻ കഴിയില്ല ഈ രൂപം. എന്താ വെച്ചാൽ വേരുകൾ മുകളിലായിട്ട് നമ്മൾ അങ്ങനെയുള്ള വൃക്ഷങ്ങൾ നമ്മൾ കാണില്ല. നമ്മൾ കാണുന്ന വൃക്ഷങ്ങൾ എങ്ങനെയാണ്? വേരുകളൊക്കെ താഴോട്ടായിട്ടുള്ള വൃക്ഷങ്ങളാണ് നമ്മൾ കാണുന്നത്. അതാണ് പറഞ്ഞത്, ഇത് നമ്മൾ ഇമാജിനറി എന്ന് പറയില്ലേ, കാൽപ്പനികം. അത് നമ്മൾ സങ്കല്പിക്കുകയാണ്. ഇങ്ങനെ ഒരു അത് ഭഗവാൻ പറയാണ്. മുകളിലുള്ള ആധ്യാത്മിക ലോകത്തിന്റെ ആ വൃക്ഷത്തിന്റെ നിഴലാണിത്. അതാണ് ഭഗവാൻ പറഞ്ഞത്. അതൊക്കെ നമ്മുടെ ഭൗതിക ബന്ധത്തെ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് ഈ ലോകത്തിൽ കാണാൻ കഴിയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താൻ ആവില്ല. അതുകൊണ്ടാണ് നമുക്ക് പറ്റില്ല. കാരണം നമുക്കൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാൻ നമ്മൾ പല കർമ്മങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മളെ ബന്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ശാഖകളിൽ നിന്ന് മറ്റൊരു ശാഖകളിലേക്ക് നമ്മൾ എന്താ പറയുക, ചാടി ചാടി ഇങ്ങനെ നമ്മൾ ഓരോ ജന്മം എടുക്കുകയാണ്. പിന്നെന്താ പറഞ്ഞ വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഈ വൃക്ഷത്തെ നമുക്ക് എങ്ങനെയാണ് ഛേദിച്ചു കളയാൻ പറ്റുക? കാരണം നമുക്ക് എപ്പോ വരെ ആഗ്രഹങ്ങളുണ്ടോ ഈ വൃക്ഷത്തെ നമുക്ക് ഒന്നും തന്നെ നശിപ്പിക്കാൻ കഴിയില്ല. ഇത് നശിപ്പിക്കാൻ പറ്റില്ല നമുക്ക് ഈ വൃക്ഷം. കാരണം എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു അത്രയധികം വേറുറച്ച ഒരു വൃക്ഷമാണിത്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഏതാണ് ആയുധം? ഭഗവാൻ പറയുന്നത് ഇവിടെ ദൃഢനിശ്ചയത്തോടെ. ഏത് ആയുധമാണ്? വിരക്തി എന്ന ആയുധം കൊണ്ട് മാത്രമാണ് നമുക്കിതിനെ ഛേദിച്ചു കളയാം. അപ്പൊ വിരക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിരക്തി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ത്യാഗം ചെയ്യുന്നതല്ല വിരക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിന്റെ ഇടയിൽ നിന്നിട്ടും ഈ ഭൗതിക പ്രകൃതി എന്താ പറയുക പ്രപഞ്ചത്തിൽ നമ്മൾ നിന്നുകൊണ്ടും ഇവിടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കർമ്മത്തിനോടാവട്ടെ ഫലത്തിനോടാവട്ടെ ആസക്തി ഇല്ലാതെ ജീവിക്കുമ്പോൾ എന്താണത്? വിരക്തിയായി മാറി. അപ്പൊ അതാണ് പറയുന്നത് ഭഗവാൻ. അങ്ങനെ വിരക്തിയിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ അതാണ് ഒരു ആയുധമാകുന്നത്. എന്തിന്? ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയാൻ. അങ്ങനെ കളഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ എന്താ പറയാ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരായി നമുക്ക് എന്താ പറയാ പരവ്യോമത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പൂകി, അതാ പറയണ്ടേ, എവിടെ ചെന്നാൽ നമുക്ക് തിരിച്ചു വരാൻ കഴിയില്ലോ അവിടെ ആ ദിവ്യ പദം പൂകി സ്മരണാതീത കാലം മുതൽക്കേ ഉള്ള ആ എല്ലാറ്റിന്റെയും ഉറവിടമായ പുരുഷൻ സ്വയം സമർപ്പിക്കണം. ആ പരമപുരുഷന് വേണ്ടി നമ്മൾ സ്വയം സമർപ്പിക്കണം. പക്ഷെ വിരക്തി എന്ന ആയുധം കൊണ്ട് നമ്മൾ ഈ ഭൗതിക ബന്ധമാകുന്ന ഈ അരയാൽ വൃക്ഷത്തെ നമ്മൾ ഛേദിച്ചു കളയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് മോചിതരായി മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ നമ്മൾ ആരാഞ്ഞത് പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭശായി വിഷ്ണുവിലും എത്തും നമ്മൾ. പിന്നെ ശ്രീ ഭഗവാനിലും. അപ്പൊ നമ്മൾ എന്റെ അച്ഛനാര, അവരുടെ അച്ഛനാര, അതായത് എന്റെ മുത്തച്ഛനാര, അവരുടെ അച്ഛനാര, ഇങ്ങനെ നമ്മൾ ആരാഞ്ഞു പോയാൽ എന്താണ്? നമ്മൾ ഒടുവിൽ എവിടെ എത്തും? ബ്രഹ്മാവിലെത്തും എന്നാണ് പറയുന്നത്. പിന്നെ ബ്രഹ്മാവിന് പിറവി കൊടുത്തതാരാണ്? നമുക്കറിയാം. ഗർഭോദകശായി വിഷ്ണുവിന്റെ പൊക്കിൾക്കുടിയിൽ നിന്നാണ് എന്താ പറയാ ആ താമരത്തണ്ടിന്റെ മുകളിൽ ഇരിക്കുന്ന ആ താമരപ്പൂവിന്റെ മുകളിലാണ് എന്താ പറയാ ബ്രഹ്മാവിരിക്കുന്നത്. അതാണ് ഏറ്റവും ഉയർന്ന ലോകം, ബ്രഹ്മലോകം, സത്യലോകം എന്ന് പറയും. അപ്പൊ ബ്രഹ്മാവിന് പിറവി കൊടുത്തതാരാണ്? ഗർഭോദകശായി വിഷ്ണു. അവസാനം ഗർഭോദകശായി വിഷ്ണു എവിടുന്ന് വന്നു? അതൊക്കെ നമുക്കറിയാം. നമ്മളിപ്പോ ഈ നാരായണ രൂപങ്ങളൊക്കെ വായിച്ചില്ലേ, വിസ്തരണങ്ങൾ, ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾ, അവിടെ നിന്ന് വന്നു. മഹാസംഘർഷനിൽ നിന്നാണ് ഈ 3 വിഷ്ണുകളും എന്താ പറയാ ഉത്ഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് മനസ്സിലായി. അപ്പൊ അവസാനം നമ്മൾ എവിടെ എത്തും? ശ്രീ ഭഗവാനിൽ എത്തും.
ഇവിടെ അന്വേഷണം അവസാനിക്കും. അങ്ങനെ അവസാനം അന്വേഷണം അവസാനിക്കും. കാരണം ഭഗവാൻ തന്നെ എല്ലാം. കാരണം ഭഗവാൻ പറയുന്നുണ്ടല്ലോ, എന്നേക്കാൾ ഉത്കൃഷ്ടമായതോ, എന്നേക്കാൾ എന്താ പറയാ വേറെ ഒന്നും ഇല്ല എന്ന് ഭഗവാൻ, എനിക്ക് സമാനമായിട്ട് ഒന്നും ഇല്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോ അത് അവസാനമാണ് അവിടെ. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന എന്താ പറയാ പരമതി ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് സഹവാസം വേണം. ആരുടെയാണ്? ഭഗവത് ജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ, അതായത് ഭഗവാനെ കുറിച്ച് ആർക്കാണോ ജ്ഞാനമുള്ളത് അങ്ങനെയുള്ള ഒരു ആചാര്യനെ, അങ്ങനെയുള്ള ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജ്ഞാനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ നമ്മൾ എന്നും കുടുങ്ങിക്കിടക്കും. ഇതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ നമുക്കൊരു സഹവാസം വേണം. അതായത് ഭഗവത് ജ്ഞാനമുള്ള ഒരാളുടെ സഹവാസം വേണം. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടായില്ല. നമ്മൾ പറഞ്ഞില്ല ഭഗവാൻ, നമുക്ക് ആ മരം കാണാൻ പറ്റുന്നില്ല, അതൊരു നിഴൽ മാത്രമാണ്, മായികമായിട്ടുള്ള നിഴലാണെന്നും ഭഗവാൻ പറയുന്നത്. കാരണം മുകളിൽ എന്താ പറയാ യഥാർത്ഥമായ വൃക്ഷമുണ്ട്, അതിന്റെ നിഴലാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ബന്ധങ്ങള്. അപ്പൊ ഇതൊക്കെ ഒരു മായാ നിഴലാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ നമുക്കൊരു ശരിയായ ജ്ഞാനം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ സഹവാസം വേണം ജ്ഞാനമുള്ള വ്യക്തിയുടെ. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനം അറുത്ത് നമ്മൾ യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അതാണ് നമ്മൾ പറഞ്ഞില്ലേ, യഥാർത്ഥ വൃക്ഷം എവിടെയാണ്? ഭഗവാന്റെ ധാമമാണ്. അപ്പൊ ആ യഥാർത്ഥ വൃക്ഷത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വിരക്തി എന്ന ആയുധം കൊണ്ട് ഈ മരത്തെ നമ്മൾ ഛേദിച്ച് കളയണം. എങ്കിൽ മാത്രമേ നമ്മൾ മോചിതരാകുള്ളൂ ആഗ്രഹങ്ങളിൽ നിന്ന്. അപ്പൊ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റും. കാരണം ഭഗവാൻ ആരാണ്? ബീജപ്രദാ പിതാവാണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വൈർവിമുക്താഃ സുഖദുഃഖ സംജ്ഞേ ഗച്ഛന്ത്യമൂഢാഃ പദമവ്യയം തത്. മിഥ്യാഭിമാനം. ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് 3 കാര്യങ്ങൾ? നമുക്ക് നോക്കാം. അതായത് ഇവിടെ 3 കാര്യങ്ങൾ എന്താ പറയുന്നത് ഭഗവാൻ? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ്, ഇതാണ് 3 ദോഷങ്ങൾ ഇവിടെ ഭഗവാൻ പറയുന്നത്. ഏതാണ്? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷൻ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയുന്നവൻ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവരാണ് സാമ്രാജ്യം പ്രാപിക്കുക എന്നിവിടെ ഭഗവാൻ പറഞ്ഞത്? അതായത് മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്ന ഈ 3 ദോഷങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിയണം. എന്നിട്ട് ഭൗതിക തൃഷ്ണ എന്ന് പറഞ്ഞാൽ അതിയായ ആഗ്രഹം. ആ ഭൗതിക തൃഷ്ണ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവില്ല, അടക്കാനാവാത്ത ആഗ്രഹം. അത് രജോ ഗുണത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ ഭൗതിക തൃഷ്ണയിൽ പെടാതെ, കാരണം അതിൽ പെട്ടുകഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വീണ്ടും വീണ്ടും ജന്മം എടുക്കണം. അതുകൊണ്ട് അതിൽ പെടാതെ സനാതന തത്വം. ഏതാണ് സനാതന തത്വം? പരമദിവ്യോത്തമ പുരുഷന്റെ ആ കാര്യങ്ങൾ, അറിവാണ് സനാതന തത്വം. അത് മനസ്സിലാക്കിക്കൊണ്ട് സുഖദുഃഖങ്ങൾ എന്ന ആ ദ്വന്ദ്വങ്ങളിൽ നിന്ന് ഒഴിയണം. അതായത് നമുക്ക് സുഖം വരുമ്പോഴും ദുഃഖം സമചിത്തനായിട്ട് നിൽക്കണം. എങ്കിൽ അപ്പൊ നമ്മൾ മോചിതരായി അതിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അതെങ്ങനെ എന്ന് മനസ്സിലാക്കുന്നവൻ ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യത്തിലേക്ക് എത്തുന്നു എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ 5 എന്താ പറയാ, ഈ 5 ശ്ലോകങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ആദ്യത്തെ 5 ശ്ലോകങ്ങൾ എന്താണ്? അത് ഭഗവാൻ നമ്മളോട് പറയാണ് ഈ ഭൗതിക ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. ഇനി അടുത്തുള്ള ശ്ലോകങ്ങൾ തൊട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞുതരും. ഇപ്പൊ ഇതുവരെ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? ഭൗതിക ബന്ധങ്ങൾ എങ്ങനെയാണ്, അതിൽ നിന്ന് നമ്മൾ എങ്ങനെ മോചിതരാകണം. ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് ഭഗവാൻ ഉപമിച്ചിരിക്കുന്നത് ഒരു അരയാൽ വൃക്ഷത്തിനോടാണ്. അത് ആധ്യാത്മിക ലോകത്തിന്റെ ആ മരത്തിന്റെ നിഴലാണ് താഴെ കാണുന്ന ആ വൃക്ഷം. അത് നമുക്ക് കണ്ണിൽ കാണാൻ പറ്റില്ല, പക്ഷെ അത് അങ്ങനെയാണ്. അത് ഈ ജ്ഞാനം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. നമുക്കിപ്പോ അങ്ങനെ പുറത്തു പോയി നോക്കിയാൽ നമുക്ക് ആ വൃക്ഷം കാണാൻ കഴിയില്ല. അതിന്റെ വേരുകൾ ഇത് ഭഗവാൻ ഉപമ കൊടുത്തിട്ട് പറഞ്ഞു തരാണ്. അതായത് നമ്മുടെ ഭൗതിക ബന്ധങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതിനെ പോഷിപ്പിക്കുന്നത് ഈ ത്രിഗുണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിരക്തിക്കുന്ന ആയുധം കൊണ്ട് അതിനെ മുറിച്ചു മാറ്റുമ്പോൾ എന്താണ്? നമ്മൾ ഇവിടുന്ന് മോചിതരായി ആ ആഗ്രഹങ്ങൾ ഇല്ലാതായിട്ട് നമുക്ക് ഭഗവത് പ്രാപ്തി സാമ്രാജ്യത്തിലേക്ക് എത്താൻ പറ്റും, ഭഗവത് പ്രാപ്തി ഉണ്ടാകുമെന്ന് പറയണം. പിന്നെ ഇവിടുന്ന് തൊട്ട് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. न तद्भासयते सूर्यो न शशाङ्को न पावकः यद्वा न निवर्तन्ते तद्धाम परमं मम.
പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരികയില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞേ? ഭഗവാന്റെ ധാമം ഏതാണ്? ഗോലോക വൃന്ദാവന ധാമം. അവിടെ എത്തുമ്പോ തിരിച്ച് ഈ ഭൂമിയിലേക്ക്, അതായത് നമ്മുടെ ഈ ഭൗതിക ബന്ധത്തിലേക്ക് നമ്മൾ ചെന്ന് വിടുന്നില്ല. അതാണ് ഭഗവാൻ പറഞ്ഞത്. അവിടെ എന്താണ്? സൂര്യനില്ല, ചന്ദ്രനില്ല, അഗ്നിയില്ല, അവിടെ ആരും തന്നെ ഇല്ല. അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, നമുക്കറിയാം സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ ഇവർക്കൊക്കെ വെളിച്ചം, അതായത് പ്രഭാസ്മി കശി സൂര്യയോ എന്ന് പറയുന്നത്, അതായത് ഇവർക്കൊക്കെ വെളിച്ചം എവിടുന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് ഇവർക്കൊക്കെ വെളിച്ചം കിട്ടുക. അപ്പൊ പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ അതിന്റെ ആവശ്യമില്ല. കാരണം നമുക്കിവിടെ ആവരണങ്ങളുണ്ട്, 7 ആവരണങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് സൂര്യനെയും ചന്ദ്രന്റെ ആവശ്യം വരുന്നു. പക്ഷേ ആധ്യാത്മിക പ്രപഞ്ചം അങ്ങനെയല്ല. ഭഗവാന്റെ വെളിച്ചം തന്നെ, ശരീരത്തിൽ നിന്നും വരുന്ന ആ വെളിച്ചം മതി. അവിടെ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ആവശ്യമില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അവിടെ വൈദ്യുതിയോ ഒന്നുമില്ല, അഗ്നിയും ഇല്ല അവിടെ അഗ്നിയും ഇല്ല. പക്ഷെ നമുക്ക് അങ്ങനെയാണോ? ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് അഗ്നി വളരെ ആവശ്യമാണ്. കാരണം അഗ്നി ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ നടക്കില്ല, അല്ലെ? നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിലും, നമുക്ക് യജ്ഞം എന്താ പറയാ, ഹോമകർമ്മങ്ങളൊക്കെ ചെയ്യണമെങ്കിലും, നമുക്ക് എല്ലാ കാര്യത്തിനും അഗ്നി വളരെ ആവശ്യമാണ്. പക്ഷെ ഭഗവാന്റെ ആ ധാമത്തിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല. സ്വയം ഭഗവാൻ ഉണ്ട് അവിടെ. ഭഗവാന്റെ ശരീരത്തിന്റെ വെളിച്ചം മതി. പിന്നെ അതേപോലെ വൈകുണ്ഠ ലോകങ്ങളും അതൊക്കെ ഭഗവാന്റെ എന്താ സ്വപ്രകാശത്താൽ അത് പ്രകാശമാനമാകുന്നതാണ്. അവിടെ സൂര്യനോ ചന്ദ്രന്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃ ഷഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ളത് 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിന അധ്വാനം ചെയ്യുകയാണ്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഈ 7ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ എല്ലാവരും ആരാണ്? നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ്. ഭഗവാൻ എപ്പോഴും പറയുന്നത് അതാണ്. ഈ ശ്ലോകമാണത് ഭഗവാൻ ഉറപ്പിച്ച് പറയാണ്. മമൈവാംശോ ജീവലോകി ജീവഭൂത സനാതന. അതായത് നീ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ വന്നുപെട്ട ഈ ജീവസത്തകളൊക്കെ എന്താണ്? ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ സനാതനാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് സനാതനാണ്. അതുകൊണ്ട് നമ്മുടെ ദേഹം നശിക്കുമ്പോഴും ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ പറഞ്ഞില്ല, ആയുധം കൊണ്ട് മുറിക്കാനോ അല്ലെങ്കിൽ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല ആത്മാവിനെ. കാരണം ആത്മാവ് സനാതനാണ്, ഭഗവാന്റെ അംശമായതുകൊണ്ട്. അപ്പൊ ഭഗവാന്റെ ആ ഗുണങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരിക്കും, ചെറിയ തോതിൽ എന്ന് മാത്രം. ഒരുപാട് നമുക്ക് ആ ഗുണങ്ങളുടെ ആ അളവിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്താ പറയാ, ക്വാളിറ്റി ഗുണം ഉണ്ടാവും നമുക്ക്. അതാ പറയണേ, ഭഗവാൻ ബദ്ധമായ ജീവിതം നയിക്കുന്നതിനാൽ മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിന അധ്വാനം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ നമുക്കറിയാം. കണ്ണു, മൂക്ക്, നാക്ക്, ത്വക്ക്, പഞ്ചേന്ദ്രിയങ്ങൾ. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? 6 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു മനസ്സ് ഒരു ഇന്ദ്രിയമാണ്, അതുകൊണ്ട് അതിനെ അന്തരേന്ദ്രിയ എന്ന് നമ്മൾ പറയും. അപ്പൊ മനസ്സിനെയും കൂട്ടിയിട്ട് 6 ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ജീവസത്തകൾ എന്താ ചെയ്യുന്നത്? കഠിന അധ്വാനം ചെയ്യുകയാണ്, ഒരുപാട് പരിശ്രമിക്കുകയാണ് ഇവിടെ വന്നിട്ട് ഭൗതിക. കാരണം അവർക്ക് ഗുണങ്ങളുണ്ട് ഇവിടെ. അപ്പൊ ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം വലിച്ചുകൊണ്ടേയിരിക്കും അവരെ. എന്താ പറയാ, അവര് വളരെയധികം മത്സരത്തിലാണ് ഓരോ ഗുണങ്ങളും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഗുണത്തിൽ പെട്ട് നമ്മൾ ബദ്ധാത്മാവാകുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ മലിനീകരിക്കപ്പെടുകയാണ്, അതായത് ഭൗതിക ഗുണങ്ങളാൽ. അതുകൊണ്ട് നമ്മളിവിടെ ആ 6 ഇന്ദ്രിയങ്ങളും വെച്ച് ഈ ഗുണങ്ങളോടുകൂടി നമ്മൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. പക്ഷെ ഈ ജ്ഞാനം കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് വിരക്തി എന്ന ആയുധം കൊണ്ട് ഈ ബന്ധങ്ങളെ എല്ലാം മുറിച്ചു മാറ്റി നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ ഭഗവാന്റെ അംശം എന്ന്. ഭഗവാന്റെ അംശത്തിൽ 2 തരമുണ്ട്. അതായത് സ്വാംശം എന്ന് പറയും, പിന്നെ വിഭിന്നാംശം എന്ന് പറയും. സ്വാംശം എന്ന് പറഞ്ഞ ഭഗവാന്റെ എന്താ പറയാ, വിഷ്ണു തത്വങ്ങളാണ്. അതായത് ശ്രീരാമനാവട്ടെ, നരസിംഹനാവട്ടെ, ഭഗവാന്റെ അവതാരങ്ങൾ, എല്ലാ അവതാരം നമുക്കറിയാം. വൈകുണ്ഠ ലോകങ്ങളിലെ ഓരോ അവതാരങ്ങൾക്കും ഓരോ ധാമമുണ്ട്, ശാശ്വതമായ ധാമങ്ങളുണ്ട്. അപ്പൊ അവരൊക്കെ എന്താണ്? വിഷ്ണു തത്വമാണ്. അതായത് ഭഗവാന്റെ സ്വാംശ വിസ്തരണ എന്ന് പറയും നമ്മൾ. ഇപ്പൊ നമ്മൾ ജീവാത്മക്കൾ എന്താണ്? വിഭിന്ന അംശങ്ങൾ എന്ന്, സെപ്പറേറ്റഡ് എനർജി എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് നമ്മൾ വിഭിന്നമായ അംശങ്ങളാണ്. അതുകൊണ്ട് ആ വിഷ്ണു തത്വങ്ങൾ മലിനീകരിക്കപ്പെടില്ല, കാരണം അവരൊക്കെ ശാശ്വതമായ ധാമത്തിലുണ്ട്. പക്ഷെ നമ്മൾ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് നമ്മുടെ ആഗ്രഹം മൂലം ഇവിടെ ഓരോ ഗുണത്തിൽ പെട്ട് നമ്മൾ ഇവിടെ ബദ്ധാത്മരാകാണ്. ഇവിടെ വന്ന് ബദ്ധാവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഇവിടുന്ന് പോകണം. എവിടേക്ക് പോകണം? ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആ വിരക്തി എന്ന ആയുധം നമുക്ക് വളരെ ആവശ്യമാണെന്ന് ഇവിടെ പറയാം.
അതാണ് നമ്മുടെ ഈ ജീവാത്മാവിന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവേര നിത്യ സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ. അതായത് ഈ ജീവാത്മാവിന്റെ സ്വരൂപം എന്ന് പറയുന്നത് ഭഗവാനായ യജമാനനായ ഭഗവാന്റെ നിത്യദാസനായ ശാശ്വതനായ ഒരു ദാസനാണ്. അതായത് നമ്മൾ ഒരു സേവകൻ എന്ന നിലയിൽ ഭഗവാനെ സേവിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. എങ്കിൽ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് മാത്രം ഭക്തി പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് ഭക്തി എത്താൻ പറ്റില്ല. പക്ഷെ ഭക്തിയിൽ സേവനം ഉണ്ടായാൽ മാത്രമേ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റൂ. ആ സേവനം എന്തൊക്കെയാണ്? ശ്രവണം, 9 രീതിയിൽ നമ്മൾ പറയാറുണ്ടല്ലോ, അത് തന്നെയാണ് സേവനം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതൊക്കെ തന്നെയാണ് സേവനം. അപ്പൊ ഇത് ഏതെങ്കിലും ഒന്നെങ്കിലും, അല്ലെങ്കിൽ എല്ലാം കൂടി ചെയ്യാൻ സാധിക്കില്ല നമുക്ക്. പക്ഷെ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒന്നെങ്കിലും ഒക്കെ ചെയ്ത് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താം. ഹരിനാമം ജപ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താം. ഇവിടെ എന്താ കാണുന്നത്? ഇവിടെ നമുക്ക് അഗ്നിയെ കാണാം. അഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്നി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ മുകളിൽ കാണുന്നത് എന്താണ്? ആ അഗ്നിയുടെ ആ എന്താ പറയാ, അതിനെ ആ എന്താ പറയാ, അഗ്നി അതിന്റെ തീപ്പൊരികളാണ്. അപ്പൊ ഈ തീപ്പൊരികൾ എന്താണ്? നമ്മളിപ്പോ ഈ അഗ്നി ജ്വലിക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തീപ്പൊരികൾ, ചെറിയ ചെറിയ തീപ്പൊരികൾ വരും. പക്ഷെ ആ തീപ്പൊരി എന്താണ് നമ്മൾ പറയാ? അഗ്നിയുടെ ഒരു അംശമാണ്. അതുകൊണ്ട് ആ തീപ്പൊരിക്ക് എന്താണ്? അഗ്നിയുടെ ഗുണം ഉണ്ടായിരിക്കും. പക്ഷേ ആ തീപ്പൊരിയെ നമ്മൾ അഗ്നി എന്ന് വിളിക്കില്ല. കാരണം എന്താണ്? ആ അഗ്നിയുടെ എന്താ പറയാ, അളവില് അഗ്നിയെ പോലെ അല്ലാതെ, പക്ഷെ ഗുണത്തിൽ അഗ്നിയുടെ ഗുണങ്ങളൊക്കെ അതിന് തീപ്പൊരിക്ക് ഉണ്ടാവും. അപ്പൊ അതാണ്, അതേപോലെ തന്നെ ഭഗവാൻ ഇപ്പൊ നമുക്കൊരു ഉപമ തരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ഭഗവാന്റെ അംശം. ഭഗവാൻ പറഞ്ഞു മമൈവാംശോ ജീവലോകേ എന്ന് പറഞ്ഞു ഭഗവാൻ. അതായത് ഭഗവാന്റെ നമ്മൾ അംശം എങ്ങനെയാവുന്നത്? ഭഗവാന്റെ ഗുണങ്ങളിൽ നമുക്ക് ആ ഗുണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ചെറിയ തോതിൽ ഉണ്ടാവും എന്ന് മാത്രം, അളവില് അല്ല. ഇപ്പൊ നമ്മൾ പറയാറില്ലേ, ഇപ്പൊ സമുദ്രത്തിലെ വെള്ളത്തിന് ഉപ്പ് രസമുണ്ട്. ആ വെള്ളം നമ്മൾ കയ്യിൽ കുറച്ച് എടുക്കുമ്പോൾ ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ആ ഉപ്പ് രസം നമുക്ക് മനസ്സിലാവും. സമുദ്രത്തിന്റെ വെള്ളത്തിന്റെ ഗുണം ഉണ്ട് അതില്, ആ വെള്ളത്തില് എന്നും പറഞ്ഞ് നമ്മൾ കയ്യിലെടുക്കുന്ന ആ വെള്ളത്തിന് സമുദ്രം എന്ന് പറയാൻ പറ്റോ? ഇല്ല. അതേപോലെ അളവിൽ വ്യത്യാസമില്ലേ? അതേപോലെ തന്നെ ഭഗവാന്റെ ഗുണങ്ങൾ നമുക്ക് ഉണ്ടെങ്കിലും നമ്മൾ ഭഗവാനല്ലല്ലോ. ഭഗവാനോട് നമുക്ക് ഒപ്പം നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഗുണങ്ങളെല്ലാം ചെറിയ തോതിലുണ്ട്, അളവിലില്ല. ആ ഗുണത്തിൽ മാത്രം നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് ഭഗവാൻ പറയാണ്. അതാണിത് മമൈവാംശോ ജീവലോകി എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത് ചൈതന്യ മഹാപ്രഭു പറയൂ, അഭേദ തത്വ, അചിന്ത്യഭേദ അഭേദ തത്വ. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നപ്പോ ഇത് പറയാറുണ്ട്. അതായത് ഗുണത്തിലൊന്നും പിന്നെ അളവില് വ്യത്യാസമാണ് നമ്മളൊക്കെ. അത് നമ്മൾ മനസ്സിലാക്കി എടുക്കണം. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എല്ലാരും പറയും നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ദേഹം ഈ എന്താ പറയാ, നമ്മുടെ മരണത്തോടുകൂടി നമ്മുടെ ഈ ദേഹം അവസാനിക്കുമ്പോൾ നമ്മുടെ എല്ലാം തീർന്നു, നമ്മുടെ എല്ലാം എന്താ പറയാ, നമ്മുടെ ആ ശരീരം ഇവിടെ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ എല്ലാം തീർന്നു എന്ന് പറയും. പക്ഷെ അത് തെറ്റായ വാദമാണ്. നമ്മൾ എല്ലാം അവസാനിക്കും, ദേഹനാശത്തോടെ എല്ലാം അവസാനിക്കും എന്ന് പറയുന്നത് ഒരു തെറ്റായ ധാരണയാണ്. കാരണം അങ്ങനെ അവസാനിക്കുന്നില്ല. കാരണം നമുക്കറിയാം അതിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. ആത്മാവ് സൂക്ഷ്മ ശരീരമായിട്ട് പുറത്തേക്ക് പോകും. ആ പോകുമ്പോൾ അത് എന്തുകൊണ്ടു പോകും? മിഥ്യാഹങ്കാര, പിന്നെ എന്താ പറയാ, നമ്മുടെ ബുദ്ധി മനസ്സും കൊണ്ടുപോവാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ആത്മഹത്യ എല്ലാം ചെയ്യാൻ പാടില്ല എന്ന്. എന്തുകൊണ്ടാണ് പറയുന്നത്? ഇത് ഈ കാരണം കൊണ്ടാണ്. കാരണം എന്താ സംഭവിക്കുക? ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ദേഹത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് സ്വാതന്ത്ര്യമില്ല. കാരണം അത് ഭഗവാൻ തന്നിട്ടുള്ളത്. അത് നമ്മുടെ ആ സമയമാവുമ്പോൾ, നമ്മുടെ കർമാനുസാരം നമുക്ക് ഈ ഭൂമിയിൽ എത്ര കാലം നിൽക്കണോ അത് നമ്മൾ നിന്നേ മതിയാവുള്ളൂ. അത് നമ്മൾ കർമ്മം അനുഷ്ഠിക്കണം. ആ കർമ്മം കഴിയുമ്പോൾ എന്താണ്? ഭഗവാൻ നമ്മുടെ ആ സമയം തീരുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് പോലും നമുക്കിവിടെ കൂടുതൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. അത് ഭഗവാന്റെ ആ നിശ്ചയം പോലെ, നിയമം പോലെ നടക്കും. ഈ ആത്മഹത്യ ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാല്, ഞാൻ ഈ ദേഹം നശിപ്പിക്കുമ്പോൾ എല്ലാം അതോടെ തീർന്നു എന്ന്. അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. കാരണം എന്താ വെച്ചാൽ സൂക്ഷ്മ ശരീരമുണ്ട് നമുക്ക്, ആത്മാവ് അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മൾ ഈ പുറത്ത് കാണുന്ന ആ സ്ഥൂല ശരീരം നശിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോ ആ ആത്മാവ് പ്രേതാത്മാവായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടക്കേണ്ടി വരും. കാരണം എന്താന്ന് വെച്ചാല് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരാൾ 60 വയസ്സ് വരെ ജീവിക്കേണ്ട ഒരു വ്യക്തി 30 വയസ്സിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ആത്മാവ് സൂക്ഷ്മ ശരീരമായിട്ട് പുറത്തു വരുമ്പോ ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്, അഹങ്കാരമുണ്ട്, മിഥ്യാഹങ്കാരമുണ്ട്. അപ്പൊ അത് വീണ്ടും 30 വർഷത്തോളം അതിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് വിശപ്പും ദാഹവും ഒക്കെ ആയിട്ട് അലഞ്ഞു തിരിയേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് നമുക്കൊന്നും ഈ ശരീരത്തെ നശിപ്പിക്കാൻ യാതൊരു അധികാരവും നമുക്കില്ല. നമ്മളിവിടെ കർമ്മം ചെയ്യണം. ഭഗവാൻ പറഞ്ഞില്ലേ, കർമ്മണ്യേവാധികാരസ്ഥ, കർമ്മം ചെയ്യുക, അത് ഫലം നീ ചിന്തിക്കരുത്, അത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് ഭക്തിയുടെ സേവനത്തിൽ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ കർമ്മത്തിലും ഫലത്തിലും ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ ആ കർമ്മം ഒന്നും നമുക്ക് നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല. ഇവിടെ 3 ഗുണങ്ങളാൽ ബന്ധിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും എന്നാണ് പറയുന്നത്.
ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനിയം സംയാതി വായുർഗന്ധാനി വാഷയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ ഉപമ കൊടുക്കുകയാണ് ഇവിടെ. അതായത് ഇപ്പൊ നമുക്ക് കാറ്റ്, ഇപ്പൊ നമ്മൾ ഒരു കാറ്റിനൊരു ഗന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം കാറ്റിന് ഗന്ധമില്ല. കാരണം ഇപ്പൊ കാറ്റ് നല്ല പൂന്തോട്ടത്തിലാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ലതുപോലെ ആ ഒരു നമുക്ക് നല്ലൊരു ഗന്ധം വരും അല്ലെ, നല്ലൊരു മണം കിട്ടും, നമ്മുടെ നല്ലൊരു ഗന്ധം കിട്ടും നമുക്ക്. പക്ഷെ നേരെ മറിച്ച് കാറ്റ് ഇപ്പോ അഴുക്കുള്ള സ്ഥലത്തോ വൃത്തിഹീനമായ സ്ഥലത്ത് കൂടെ വരികയാണെങ്കിൽ കാറ്റ് എന്താ ചെയ്യുന്നേ? കാറ്റ് ഏത് സ്ഥലത്ത് കൂടെ പോകുന്നുണ്ടോ ആ ഗന്ധം, ആ സ്ഥലത്തെ ഗന്ധം കൂടെ കൊണ്ടുപോവാണ്. അത്രേ ഉള്ളൂ. എന്നും പറഞ്ഞ് കാറ്റിന് ആ ഗന്ധമായിട്ടൊരു ബന്ധമൊന്നുമില്ല. അതേപോലെ നമ്മുടെ ഈ ജീവാത്മാവ് തന്നെ നമ്മുടെ ശരീരത്തിലെ ആ കർമ്മവാസന എടുത്തുകൊണ്ട് മറ്റൊരു ശരീരത്തിലേക്ക് അത് പോകുന്നു എന്ന് മാത്രം. പക്ഷെ അതിനായിട്ട് ഒരു ഗന്ധമില്ല. അതാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല കാറ്റിന് എന്താ പറയാ നല്ല ഗന്ധമുണ്ട്, കാറ്റിന് ഒരു ചീത്ത ഗന്ധമുണ്ട്, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഗന്ധം എങ്ങനെയാണ്, അത് കാറ്റ് എവിടെയാണോ പോകുന്നത് ആ സ്ഥലത്ത് എന്താണോ ഗന്ധം അത് അതിന്റെ കൂടെ കൊണ്ടുപോകണം. അതേപോലെ നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവും. അപ്പൊ അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ അതേപോലെ നമ്മുടെ ആത്മാവ് എന്താ, ഇപ്പൊ നമുക്കറിയാം 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഇപ്പോ ഒരു മനുഷ്യ ശരീരത്തിലുള്ള ആ ആത്മാവ് മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സോടുകൂടി അതെന്താ ചെയ്യുന്ന, ആ ശരീരം നശിച്ചിട്ട് ദേഹത്യാഗം ചെയ്യുമ്പോൾ അത് എന്താണ്, ആ കർമ്മവാസന. കാരണം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും, ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവും, ഒരുപാട് ചെയ്തു തീർക്കാനുള്ള ജോലികൾ നമ്മൾ ഒരുപാടുണ്ടാവും. അപ്പൊ ആ കർമ്മവാസന എടുത്തിട്ട് അത് മറ്റൊരു ജന്മത്തിലേക്ക് പോവുകയാണ്. അതാണ് നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനൊക്കെ എന്താണ് സാക്ഷി? ഭഗവാൻ സാക്ഷിയായിട്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ചിന്തിക്കില്ലേ, നമ്മൾ ഈ ചെയ്യാത്ത കാര്യങ്ങൾക്ക് എന്തിനാണ് നമ്മൾ ശിക്ഷ അനുഭവിക്കുന്നത്? അതെന്തിനാണ്? അത് പഴയ ജന്മത്തിന്റെ കർമ്മവാസന നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ സാക്ഷി ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തായിരുന്നു, ആ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം പാപകർമ്മങ്ങൾ ചെയ്തോ അതെല്ലാം ഭഗവാൻ സാക്ഷിയായിട്ട് നോക്കി നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഒരു ശരീരം എടുക്കുമ്പോൾ ഭഗവാൻ എന്താണ്, ഇവിടെയും സാക്ഷിയായിട്ട് നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട് ഭഗവാൻ. അപ്പൊ ഇപ്പൊ നമ്മൾ വേറൊരു ശരീരം സ്വീകരിച്ചു. അപ്പോ അതിന്റെ എന്താ പറയാ, അതിന്റെ വിത്ത്, പാപത്തിന്റെ ആ വിത്ത് എന്താ പറയാ മുളച്ച് അതൊരു വലിയൊരു മരാവ് തീരുമ്പോൾ നമ്മൾ അതിന്റെ ശിക്ഷ അനുഭവിച്ചേ തീരുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ എന്താണ് ഈ പാപങ്ങൾ, ഈ തെറ്റുകൾക്ക് ഏത് തെറ്റിനാണ് ഞാൻ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നും. അത് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മവാസന, അത് നമ്മുടെ ആത്മാവ് നമ്മുടെ കൂടെ എടുത്തോണ്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ആ ശിക്ഷ അനുഭവിക്കുന്നത്. അപ്പോ ശരീരം എന്താ പറയാ, കാറ്റ് ഓരോ സ്ഥലത്തും ഓരോ ഗന്ധത്തെ കൂടെ കൊണ്ടുപോകുന്ന പോലെ അതേപോലെയാണ് ഈ ആത്മാവ് ഓരോ ശരീരത്തിലും കർമ്മവാസനകൾ അങ്ങനെ കൊണ്ടുപോവുകയാണെന്ന് പറയാണ് ഇവിടെ. ശ്രോതം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു എന്താ പറയാ സ്ഥൂല ശരീരം കൈകൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, മൂക്ക്, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഗന്ധം എന്താ പറയാ, വായു ഗന്ധത്തെ കൊണ്ടുപോകുന്ന പോലെ ശരീരത്തിലുള്ള ആത്മാവ് ഈ ദേഹം നശിക്കുമ്പോൾ വേറെ ഒരു ശരീരത്തിലേക്ക് അത് പോകുന്നു. അത് ആ സങ്കല്പങ്ങളെ കൊണ്ടുപോവുകയാണ് കൂടെ. നമ്മൾ ഈ ശരീരത്തിൽ എന്തായിരുന്നോ സങ്കല്പങ്ങൾ, മരണത്തോടുകൂടി അത് അവസാനിക്കുന്നില്ല. കാരണം മനസ്സും ബുദ്ധി പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അത് എടുത്തുകൊണ്ട് പോകണം. എന്നിട്ട് വേറൊരു ശരീരം സ്വീകരിക്കുന്നു. ആ വേറൊരു ശരീരം സ്വീകരിക്കുമ്പോൾ വീണ്ടും അതിൽ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. ഇപ്പോ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളുള്ള പോലെ തന്നെ ഒരു പൂച്ചയ്ക്കുണ്ട്, ഒരു നായക്കുണ്ട്, ഒരു ആനയ്ക്കുണ്ട്, എല്ലാം പഞ്ചേന്ദ്രിയങ്ങളുണ്ട് അല്ലെ. അതേപോലെ എന്താ ചെയ്യുന്നത്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളും ഉണ്ട്. കണ്ണുകൊണ്ട് കാണുന്നു, മൂക്കുകൊണ്ട് മണം കിട്ടുന്നു, നമുക്ക് ഗന്ധം കിട്ടുന്നു, പിന്നെ നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്താ പറയാ പക്ഷി മൃഗാദികളും ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പോ ആ ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയാണ്. അപ്പൊ ഈ ആത്മാവ് എന്താ ചെയ്യുന്നത്, ഈ ശരീരം വിട്ടു വേറൊരു ശരീരം സ്വീകരിച്ചു. അവിടെയും എന്താ പറയാ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. എന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോയി ആ ഇന്ദ്രിയ വിഷയങ്ങളെ വേറൊരു ശരീരം സ്വീകരിക്കുകയാണ്, എന്നിട്ടത് ആസ്വദിക്കുകയാണ്. അതുകൊണ്ട് പറയുന്നത്, ഇപ്പൊ നമ്മൾ പന്നിയുടെ ശരീരത്തിലായാലും നമുക്ക് മനസ്സിലാവില്ല കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ മനുഷ്യനായിരുന്നു എന്ന് ആ പന്നിക്ക് മനസ്സിലാവില്ല. പക്ഷെ പന്നി ആ സമയത്ത് അതിന് കിട്ടിയ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ ഇന്ദ്രിയ വിഷയങ്ങളെ അത് സുഖിച്ചു കഴിയാണ്, അതിലൂടെ അത് സുഖിച്ചു കഴിയാണ്. അങ്ങനെയാണ് സംഭവിക്കുന്നത്.
उत्क्रामान्तं स्थितिं प्रापि भूतज्ञां वा ഗുണാൻവിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം പോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിവിട്ട് ഏതു തരം ശരീരത്തെയാണ് അത് സ്വീകരിച്ചു അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം എന്താ പറയാ പ്രത്യക്ഷമാകുന്നു. അപ്പൊ ഇതെന്താണ് ഭഗവാൻ പറഞ്ഞിവിടെ? ആർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന ഭഗവാൻ പറയുന്നത്? മൂഢന്മാർക്ക്, വിഡ്ഢികൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അതാണ് പറയുന്നത് ജ്ഞാനം വേണം. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? അകക്കണ്ണ്, അതായത് ജ്ഞാനത്തിന്റെ അകക്കണ്ണ്. നമുക്കിപ്പോ ഈ ചർമ്മചക്ഷുസ് നമ്മൾ പറഞ്ഞില്ലേ, നമുക്കിപ്പോ സാധാരണയായിട്ട് കാണുന്ന കണ്ണ് ഏതാണ്? ചർമ്മചക്ഷുസ്. അതാണ് ഭഗവാൻ പറഞ്ഞില്ലേ അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുത്തു. എന്തുകൊണ്ട്? ആ വിശ്വരൂപം കാണാൻ. അതേപോലെ ശാസ്ത്രചക്ഷുസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശാസ്ത്രങ്ങളെ അധ്യയനം ചെയ്ത് ഭഗവത്ഗീത, ഭാഗവതം എല്ലാം സ്വാധ്യയനം ചെയ്ത് അതിലൂടെ കിട്ടുന്ന കണ്ണാണ് ശാസ്ത്രചക്ഷുസ്. അപ്പൊ നമുക്കൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ജ്ഞാനം കിട്ടിക്കഴിഞ്ഞു, അപ്പൊ നമ്മൾ തെറ്റ് ചെയ്യില്ല. കാരണം നമുക്ക് ആ ജ്ഞാനമുണ്ട്. നമുക്ക് ഈ സാധാരണ കണ്ണല്ല, അത് നമുക്ക് ശാസ്ത്ര കണ്ണാണ്. അത് ശാസ്ത്രത്തിലൂടെ നമുക്ക് കിട്ടിയ ഒരു എന്താ പറയാ കണ്ണാണ്. അപ്പൊ നമുക്ക് ആ തെറ്റ് ചെയ്യാൻ കഴിയില്ല. അതേപോലെ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് എന്താണ്? ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടു പോകുന്നുവോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിവെട്ട് ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാം. നമുക്കിപ്പോ അത് മനസ്സിലാക്കണം. അത് ഞാനിപ്പോ ഈ മനുഷ്യ ശരീരം ഉപേക്ഷിച്ച്, അതായത് ഇവിടെ എന്റെ ആയുസ് തീർന്ന് ഞാൻ ഈ മനുഷ്യദേഹത്തെ ഞാൻ ഉപേക്ഷിക്കുമ്പോൾ, ഞാൻ ഇനി വേറൊരു ശരീരം ഞാൻ സ്വീകരിക്കുമ്പോൾ, നായയുടെയോ പക്ഷിയുടെയോ മൃഗത്തിന്റെ എല്ലാം ഞാൻ സ്വീകരിക്കുമ്പോൾ എന്താണ്? അത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഞാൻ ഏത് ഗുണത്തിലാണ്, ഞാൻ സത്വത്തിലാണോ രജോഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് അതടുത്ത ശരീരം ഞാൻ കൈകൊള്ളുന്നത്, അത് എനിക്ക് കിട്ടുന്നത് എന്ന് ഈ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. കാരണം അവർക്ക് വിവരമില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, തമോ ഗുണത്തിൽ അവർക്ക് എന്താ ജ്ഞാനമില്ല, തോന്നിയ പോലെ തന്നിഷ്ടം ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ മറ്റുള്ളവർ ജ്ഞാനം കൊടുക്കുമ്പോഴും ഇങ്ങനെയൊക്കെയാണ് ഭൗതിക പ്രകൃതി, ഇങ്ങനെ ഗുണങ്ങളുണ്ട്, നമ്മൾ ഈ ഗുണത്തിൽ നിൽക്കാൻ പാടില്ല, കാരണം നമ്മൾ കുറച്ച് മേലെ ഉയരണം, നമുക്ക് മേലേക്ക് ഉയരണമെങ്കിൽ ആത്മാവിനെ മുകളിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇതിൽ വിശ്വസിക്കുന്നില്ല. അതാണ് പ്രശ്നം. അപ്പൊ മൂഢന്മാർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ എന്താണ് വേണ്ടത്? നമുക്ക് അകക്കണ്ണെന്ന് പറയില്ലേ. അപ്പൊ ആ ജ്ഞാനത്തിന്റെ അതുകൊണ്ട് എന്താണ് നമുക്ക് വേണ്ടത്? ഒരു വിശ്വാസ്യനായ ഒരു ഗുരുവിനെ സമീപിക്കുക. ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ആ കാര്യങ്ങളിൽ ഭഗവാൻ എന്താണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്? ഇതൊക്കെ നമുക്കുള്ളതാണ്. ഇതൊക്കെ പക്ഷി മൃഗാദികൾക്കുള്ളതല്ല. കാരണം അവർക്ക് ഇത്രയും ബുദ്ധിശക്തി ഇല്ല. അപ്പൊ മനുഷ്യന്മാർക്കുള്ളതാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിലൂടെ നമുക്ക് മനസ്സിലാക്കണം ഈ കാര്യങ്ങളൊക്കെ. എന്നാലേ നമുക്ക് ഇതിൽ നിന്നും പുറത്തു വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കുടുങ്ങി കിടക്കാണ്. വീണ്ടും വീണ്ടും ജനിക്കുകയോ മരിക്കുകയോ ഒക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഓരോ ജീവാത്മനും ഒരു പരിതസ്ഥിതി ജീവൻ ത്യജിക്കുന്നതാണ്. ഈ പരിതസ്ഥിതിയിലാണ് ഓരോ ജീവാത്മാവും ജീവിതം ത്യജിക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇതിന് കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. യതന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യതന്തോ പ്രകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇത് വ്യക്തമായി കാണാൻ കഴിയും. ഭഗവാൻ നേരത്തെ പറഞ്ഞു ആർക്ക് കാണാൻ കഴിയില്ല? അതായത് മൂഢന്മാർക്ക്, അതായത് വിഡ്ഢികൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ആർക്ക് മനസ്സിലാക്കാൻ കഴിയും? ഭഗവാൻ അതും പറഞ്ഞു തരുന്നുണ്ട്. അതായത് ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാം. ആരാണ് അതീന്ദ്രിയവാദി? അതായത് 3 ഗുണങ്ങളിൽ നിന്നും മുകളിലേക്ക് ഉയർന്ന ഒരു വ്യക്തിയെ നമ്മൾ അതീന്ദ്രിയവാദി എന്ന് പറയും. കാരണം അവർ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർ ബ്രഹ്മ നിർവാണം പ്രാപിച്ച ഒരു വ്യക്തിയായിരിക്കും. അവര് എന്താ പറയുക, ആത്മാവിന്റെ തലത്തിൽ, ആ തലത്തിലേക്ക് അവർ ഉയർന്ന വ്യക്തിയായിരിക്കും. അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കും, നമ്മൾ ഈ കാണുന്ന ശരീരമല്ല, നമ്മുടെ ആത്മാവുണ്ട്, ഈ ഗുണങ്ങളാൽ നമ്മൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്, പിന്നെ നമ്മളല്ല കർത്തൃ, ഗുണങ്ങളാണ് കർത്തൃ. അതുകൊണ്ട് നമ്മൾ ആ ഗുണങ്ങളിൽ നിന്നെല്ലാം മുകളിലേക്ക് വരണം എന്നുള്ള ബോധം ഈ അതീന്ദ്രിയവാദികൾക്ക് നല്ലതുപോലെ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞാല്, ഈ കാര്യങ്ങൾക്കൊക്കെ ആർക്കാണ് മനസ്സിലാകുന്നത്? ആദ്യത്തെ പോയിന്റ് എന്താണ്? അതീന്ദ്രിയവാദികൾ, ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തികൾക്ക് എന്താണ് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക്, എന്താ പറയുക, മനോവികാരം പ്രാപിക്കാത്തവർക്കും ഈ ശ്രമിച്ചാലും ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതായത് മനോവികാസം, അതായത് നമ്മൾ ആ മനസ്സിനെ ഈ ജ്ഞാനം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. മനസ്സുകൊണ്ടും നമ്മുടെ ആ ബുദ്ധി കൊണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഈ കാര്യങ്ങൾ എന്താണ് ഭഗവാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അത് ഈ ജ്ഞാനം നേടിയ ഒരു വ്യക്തി വേണം നമുക്ക്. അങ്ങനെ ഒരു ഭക്തന്റെ ഒരു സംഘം വേണം, അല്ലെങ്കിൽ അവരുടെ ഒരു സംസർഗം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജ്ഞാനം കിട്ടുകയാണ്. ആ ജ്ഞാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്തവർക്ക് ഈ വിഡ്ഢികളായി പോകും. ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. യഥാ ആദിത്യഗതം തേജോ
സയതേഖിലം യച്ചാന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നത്. അപ്പൊ നമുക്കറിയാം ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ പറയണേ സൂര്യന്റെയും, ഇപ്പൊ നമുക്കറിയാം സൂര്യൻ ഉദിക്കുമ്പോൾ സൂര്യൻ എന്താ പറയാ, വിശ്വമെങ്ങും അതായത് ലോകമെമ്പാടും വെളിച്ചം നൽകുകയാണ് ഭഗവാൻ. ആ പ്രകാശമാനമാക്കുന്നു ഭഗവാൻ, അതായത് സൂര്യനിലൂടെ. അതായത് കാരണം അതുകൊണ്ടാണ് ഭഗവാൻ സൂര്യനും ചന്ദ്രനും ഒക്കെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇവരുടെയൊക്കെ വെളിച്ചം ആരാണ്? ഭഗവാൻ തന്നെ ആകുന്നു. ഭഗവാൻ നമുക്ക് അറിയാം 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു, ആ രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ, അതായത് ഈ വെള്ളത്തിലെ രുചി ഞാനാകുന്നു, ഈ സൂര്യനും ചന്ദ്രനും കിട്ടുന്ന ആ പ്രകാശം എന്നിൽ നിന്നാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അഗ്നിയുടെ തേജസ്സും ഭഗവാനിൽ നിന്നാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കണം. പക്ഷെ നമുക്കിതൊക്കെ കാണുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ആ നന്ദി പ്രകടിപ്പിക്കണം ഭഗവാനോട്. അതായത് നമുക്ക് സൂര്യൻ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. സൂര്യന്റെ വെളിച്ചം വളരെയധികം ആവശ്യമാണ് നമുക്ക്. അതേപോലെ ചന്ദ്രന്റെ നിലാവും വളരെയധികം നമുക്ക് ആവശ്യമാണ്. പക്ഷെ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതാ പറഞ്ഞത്, നമുക്ക് ജീവിതത്തിൽ ഒരാൾ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആജീവനാന്തം നമ്മൾ അവരെ ഓർക്കും. എത്ര വട്ടം നമ്മൾ അവർക്ക് നന്ദി പ്രകടിപ്പിക്കും. പക്ഷേ ഇതെല്ലാം തന്ന ഭഗവാൻ നമുക്ക്, അതുകൊണ്ടാ പറയുന്നത്, നമുക്കിപ്പോ പുറത്തിറങ്ങുമ്പോ ആ സൂര്യനെ കാണുമ്പോൾ നമുക്ക് ഓർക്കാം ഇതിന്റെ വെളിച്ചം, ഈ സൂര്യന് കിട്ടുന്ന വെളിച്ചം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി എന്താണ്, നമുക്ക് ഉടനടി നമുക്ക് ഭഗവാനെ ഓർമ്മ വരും. അതേപോലെ ചന്ദ്രനെ കാണുമ്പോൾ ആ ചന്ദ്രന്റെ നിലാവിന് കാരണമാരാണ്? ഭഗവാൻ തന്നെ ആകുന്നു. അഗ്നിയെ കാണുമ്പോൾ ഭഗവാനെ ഓർക്കാം. വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാം. അതുകൊണ്ടാണ് ഭഗവാൻ വിഭൂതികളെയൊക്കെ പറഞ്ഞു തന്നത്. എന്തുകൊണ്ടാണ്? കാരണം നമുക്ക് ഭഗവാനെ ഈ സാധാരണ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത് അതീന്ദ്രിയ ജ്ഞാനമാണ്. പക്ഷേ വിഭൂതികളെ എന്തിനാ ഭഗവാൻ പറഞ്ഞു തന്നെ? അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റാവുന്ന വിധത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ ഭഗവാൻ എന്താ സർവ്വവ്യാപിയായിട്ട് നിലകൊള്ളുന്നത്, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഭഗവാൻ ഈ വിഭൂതികളൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് സൂര്യനെ കാണുമ്പോൾ, ചന്ദ്രനെ കാണുമ്പോൾ, അഗ്നിയെ കാണുമ്പോൾ ഒക്കെ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നന്ദി പ്രകടിപ്പിക്കാം അല്ലെ. ഓരോ ദിവസം നമുക്ക് വെളിച്ചം കിട്ടുന്നുണ്ട് ഭഗവാന്റെ. അതൊന്നും നമുക്ക് എന്താ പറയാ, നമ്മൾ അതിന് പണം അടയ്ക്കുന്നില്ല അല്ലെ. നമ്മളിപ്പോ പണം അടയ്ക്കുന്നുണ്ടോ? നമുക്കിപ്പോ ഒരു വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ പണം അടയ്ക്കണം അല്ലെ. എന്തും നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്ത് എല്ലാത്തിനും നമുക്ക് ആ പണത്തിന്റെ എന്താ പറയാ ആ ബേസിലാണ് എല്ലാം നടക്കുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സൂര്യനും ചന്ദ്രനും നമ്മൾ എന്താ വിചാരിക്കുക, അതൊക്കെ അവരവരുടെ ഡ്യൂട്ടി അല്ലേന്ന്. പക്ഷെ ഒരു ദിവസം പോലും നമ്മൾ ഇത് ചിന്തിക്കുന്നില്ല. എല്ലാം ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടിയ ഭാഗ്യങ്ങളാണ് ഇതൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ആ നന്ദി പ്രകടനം നമുക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷെ ഇതൊക്കെ വളരെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല എങ്കിലും അവൻ എന്താ പറയാ സൃഷ്ടിച്ച ഓരോന്നും കാണുമ്പോഴും ആ എന്താ പറയാ നമുക്ക് വിസ്മയാവഹമായ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോന്നും കാണുമ്പോഴും നമുക്ക് ഓർക്കാം, ഭഗവാനെ ഓർക്കാം. എന്ത് സൗന്ദര്യമുണ്ടെങ്കിലും എന്തൊക്കെ നമ്മൾ ആസ്വദിക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ ആരുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പറയുന്നത്. ഗാമാവിശ്യ ഭൂതാനി അഹമോജസോ പുഷ്ണാമി ചൗഷധീം സർവാ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ നമുക്ക് ഈ കാര്യം നമുക്ക് എന്നും ഇന്നേ വരെ മനസ്സിലാവാത്ത ഒരു കാര്യമാണ് ഇപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അതായത് ഭഗവാൻ പറയണേ ഇത് നമുക്കറിയാം. അതായത് സർവ്വഗ്രഹങ്ങളും ആ എന്താ പറയുക വായുമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്താണ്? ഭഗവാന്റെ ആ ശക്തി മൂലമാണ്. പക്ഷെ വേറൊരു കാര്യം ഭഗവാൻ പറഞ്ഞിരുന്നു ഇവിടെ. അതെന്താണത്? അത് ഞാൻ ചന്ദ്രനായി, ഭഗവാൻ തന്നെ സ്വയം ചന്ദ്രനായി തീർന്ന് സർവ്വസസ്യങ്ങൾക്കും ജീവരസം ഞാൻ പകരുന്നു. അതായത് നമുക്ക് വിചാരിക്കും, നമ്മളൊക്കെ ചിന്തിക്കുന്ന ഈ സസ്യങ്ങൾക്കൊക്കെ അതിന് ആ ഒരു സ്വാദ് ഉണ്ടാവുന്നത്, രുചി ഉണ്ടാവുന്നത് അതൊക്കെ എന്താണ്? അത് നമ്മൾ വിചാരിക്കുന്നു സൂര്യന്റെ വെളിച്ചം കൊണ്ടാണെന്ന്. അല്ല, അത് ചന്ദ്രന്റെ നിലാവ് കൊണ്ടാണ്, ആ ചന്ദ്രന്റെ വെളിച്ചം കൊണ്ടാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ആ ജീവരസം, ഈ സസ്യങ്ങൾക്കൊക്കെ ഒരു ജീവരസം എവിടുന്നാ കിട്ടുന്നത്? ആ ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ പറയുന്നു ഞാനാണ് അതിനെ സ്വാദുള്ളവയാക്കുന്നത്, അതിന് ജീവരസം നൽകുന്നത് ഈ ഞാനാണ്. ഏത് രൂപത്തിൽ? ചന്ദ്രന്റെ രൂപത്തിൽ. ചന്ദ്രന്റെ ആ നിലാവിന്റെ രൂപത്തിലാണ് ഈ സസ്യങ്ങളെല്ലാം സ്വാദുള്ളവ ആകുന്നത്. ഇതൊരു പുതിയ കാര്യമല്ലേ, നമുക്കറിയില്ലായിരുന്നു. നമ്മൾ വിചാരിക്കും ആ സൂര്യന്റെ വെളിച്ചം വേണമെന്ന്. അല്ല, അതേപോലെ ചന്ദ്രന്റെ വെളിച്ചം, അതായത് ചന്ദ്രന്റെ വെളിച്ചവും വളരെ ആവശ്യമാണ് ഈ സസ്യങ്ങൾക്ക്. അപ്പോൾ മാത്രമാണ് ഈ സസ്യങ്ങളൊക്കെ ഇത്രയും ഏറെ രുചിയുള്ളതും സ്വാദുള്ളതൊക്കെ ആയിത്തീരുന്നതെന്ന് ഭഗവാൻ പറയാണ്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതാഃ പ്രാണാപാന സമായുക്ത
പചാമ്യന്നം ചതുർവിധം ഭഗവാൻ. ഇത് നല്ലൊരു ശ്ലോകമാണ്. ഇത് എന്താ ഭഗവാൻ ഇവിടെ പറഞ്ഞിരുന്നത്? സകല ജീവികളിലും ഉള്ള ദഹനാഗ്നിയാണ് ഞാന്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ദഹനശക്തി നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. ആയുർവേദത്തിലെല്ലാം പറയില്ലേ, ദഹനശക്തി കുറവാണ്, ദഹനശക്തി കൂടുതലാണെന്നൊക്കെ പറയും. അതായത് മെറ്റബോളിസം എന്ന് നമ്മൾ പറയും. ഈ മെറ്റബോളിസം, അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. ഈ ദഹനാഗ്നി ഞാനാകുന്നു. ഭഗവാൻ എന്താണ്? ദഹനാഗ്നി ആകുന്നു. നമ്മുടെ ഓരോ ജീവസത്തകളുടെ ഉള്ളിലുള്ള ദഹനാഗ്നി ഭഗവാനാണ്. എന്താണ് ഈ ദഹനാഗ്നി? അതിനൊരു പേരുണ്ട്. എന്താണത്? വൈശ്വാനര. ഭഗവാൻ എന്താ പറയുന്നത്? ഈ ദഹനാഗ്നിയുടെ പേരെന്താണ്? വൈശ്വാനര. ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ വൈശ്വാനര എന്ന ദഹനാഗ്നി എല്ലാ ജീവികളുടെ ഉള്ളിലും ഉണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാവില്ല. അപ്പൊ ഇത് ശരിക്കും അതിന്റെ ജോലി അത് ശരിക്ക് ചെയ്യണം. ആ ദഹനാഗ്നി ശരിക്ക് ജ്വലിക്കുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് വിശപ്പ് സംഭവിക്കുക. ആ വിശപ്പില്ലായ്മ, ഇതൊക്കെ എന്താണ്? പിന്നെ അത് ദഹനക്കേട് ഉണ്ടാവുക, അത് മൂലം എന്താ പറയുക, ഒരുപാട് അസുഖങ്ങൾ, വ്യാധികൾ വരുന്നതൊക്കെ എന്താണ്? ഈ അഗ്നി ശരിക്ക് പ്രജ്വലിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതാണ് ഈ ദഹനാഗ്നി എന്ന് പറയുന്നത്. അപ്പൊ അതാരാണ്? അത് സ്വയം ഭഗവാനാകുന്നു എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അപ്പൊ പുറത്തു തള്ളുന്നതും പ്രാണവായുവിനോട്, അതായത് ഉൾക്കൊള്ളുന്നതും, നമ്മൾ പറയില്ലേ, ഉള്ളിലേക്ക് നമ്മൾ എടുക്കുന്ന വായു സ്വീകരിക്കുന്നത്, നമ്മൾ പുറത്തേക്ക് തള്ളുന്നതും സ്വീകരിക്കുന്നതും ഇതെന്താണ്? അതെന്താണ്? ആ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. അതെന്താണ് 4 വിധത്തിലുള്ള ആഹാരങ്ങൾ? ഏതാണ്? അതിവിടെ പറയുന്നുണ്ട്. വിഴുങ്ങേണ്ടവ, ചവച്ചരച്ച് ഇറക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചൂട്ടി കുടിക്കേണ്ടവ. അപ്പൊ ഇന്നിങ്ങനെ ഈ 4 രീതിയിലുള്ള ആഹാരങ്ങൾ അത് ഞാനാകുന്നു. ഭഗവാൻ ദഹിപ്പിക്കുന്നു. 4 രീതിയിലുള്ള ആ ആഹാരങ്ങളെ ഭഗവാൻ ദഹിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാണ്? വൈശ്വാനര എന്ന ജഠരാഗ്നിയാണ്. അതായത് ഉള്ളിലുള്ള ദഹന പ്രക്രിയ എങ്ങനെ നടക്കുന്നത്? അത് ഭഗവാൻ ഉള്ളിലെ ഒരു അഗ്നി രൂപത്തിലാണ്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കുന്നു. അത് വൈശ്വാനര എന്ന അഗ്നിയാണ് ഭഗവാൻ. സർവസ്വചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവ ച. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്ന് ഉളവാക്കി. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഈ എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഈ ഞാനാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആദ്യം പറയേണ്ടത്, ഭഗവാൻ സർവ്വ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. എങ്ങനെയാണ് ഭഗവാൻ വാഴുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. പരമാത്മാഭാവത്തിൽ ചതുർഭുജാധാരിയായിട്ട് എല്ലാവരും, ഇപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണുന്നില്ലേ, എല്ലാവരുടെ എന്താ പറയാ, നമ്മൾ സ്ത്രീ ഇല്ല, പുരുഷൻ എന്നില്ല, ഒരു എന്താ പറയാ, ആനയോ നായയോ പന്നിയോ എന്ത് വേണമെങ്കിലും ആകാം. ഏതൊരു പക്ഷി മൃഗാദികളിലെല്ലാം ഭഗവാൻ ചതുർഭുജാധാരിയായ പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ സാക്ഷി എന്ന നിലയിൽ വസിക്കുന്നു. പിന്നെ ഭഗവാൻ പറയുന്നു, സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നുണ്ടാകുന്നു. അപ്പൊ എന്താണ്? നമുക്കിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്, അതാരാണ്? അത് ഭഗവാൻ തന്നെയാണ്. ആ സ്മരണശക്തി ആരാ തരുന്നത്? ഭഗവാൻ തന്നെയാണ് തരുന്നത്. അതേപോലെ ജ്ഞാനവും, നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കേണ്ട ആ രീതി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത് മനസ്സിലാക്കി തരുന്നതും. നമുക്കിപ്പോ ഒരു ആധ്യാത്മികതയിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിലും ആ ജ്ഞാനം നമുക്ക് വേണം. ഇപ്പൊ ഗുരുവിനെ സമീപിച്ചാലും നമുക്ക് ആ ജ്ഞാനത്തെ നമുക്ക് മനസ്സിലാക്കി എടുക്കണ്ടേ? എന്നാലല്ലേ നമുക്ക് അതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ആ ജ്ഞാനം ആരാകുന്നു? അത് ഭഗവാനാകുന്നു. മറവിയും എന്നിൽ തന്നെ. അപ്പൊ നമുക്ക് ചിന്തിക്കാം, എന്തുകൊണ്ട് മറവി എന്ന് പറയുന്നു ഭഗവാൻ, അല്ലെ? മറവി എന്തിനാന്ന് വെച്ചാൽ അതൊരു അനുഗ്രഹം തന്നെയാണ് നമുക്ക്. കാരണം അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊന്ന് ചിന്തിക്കാം, നമ്മളിപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു വർഷത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരികയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അത് അത്രയും ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മളിപ്പോ എത്രയോ ഒരു 19 ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവാം. ആ 19 ജന്മങ്ങളുടെ ഓർമ്മകളെല്ലാം നമുക്ക് ഈ ജന്മത്തിൽ വരികയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അതുകൊണ്ട് മറവി പോലും ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ മറവിയും പോലും ഞാനാകുന്നു. പിന്നെ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഈ എന്നെ തന്നെ. അതായത് വേദേശ്ച സർവേ അഹമേവ വേദ്യോ. അതായത് എല്ലാ വേദങ്ങളും, നമുക്കറിയാം 4 വേദങ്ങളുണ്ട്. അപ്പൊ എല്ലാ വേദങ്ങളും നമ്മൾ പഠിച്ചു കഴിയുമ്പോഴും, അത്രയും പഠിച്ചു തീർന്നാലും അത് എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ്. അപ്പൊ ആ വേദങ്ങളുടെ സാരം എന്താണ്? ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ വേദങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും ഞാനാണ്. അതായത് വേദാന്ത കൃത് വേദ വിദേവ ചാഹം. ഭഗവാൻ പറയണു, വേദാന്ത കൃത്ത് എന്ന് പറഞ്ഞാൽ ആ വേദാന്തം രചിച്ചിട്ടുള്ളതും ഞാൻ തന്നെ. എങ്ങനെയാന്ന് വെച്ചാൽ ഭഗവാൻ വ്യാസദേവന്റെ രൂപം എടുത്താണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാൻ സ്വയം ഭഗവാനാണ്. വ്യാസദേവൻ വേറെ ആരുമല്ല, സ്വയം ഭഗവാൻ തന്നെയാണ്. എന്താ പറയാ, വേദങ്ങൾ രചിച്ചത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ വേദങ്ങളെ അറിയുന്നതും ഈ ഞാൻ തന്നെ. സ്വയം ഭഗവാൻ രചിച്ചുകൊണ്ട് ആ വേദങ്ങളെ കുറിച്ച് ആർക്കാണ്
പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുന്നത്? സ്വയം ഭഗവാനെ തന്നെ. കാരണം നമുക്കൊന്നും നമ്മൾ വിചാരിച്ചാൽ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാന്റെ കരുണ മൂലം മാത്രമാണ് നമുക്ക് എത്ര, അതായത് പറഞ്ഞ ഏ യഥാമാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് എത്രത്തോളം അളവിൽ നീ എന്നെ സമർപ്പണാബോധത്തോടെ എനിക്ക് ശരണം പ്രാപിക്കുന്നു, ആ രീതിയിൽ നിനക്ക് ഞാൻ അറിവ് നൽകും. അത്രമാത്രമേ ഭഗവാൻ നമുക്ക് അറിവ് നൽകുള്ളൂ. അതാണ് പറയുന്നത്, നമുക്ക് ഒന്നിനും അഹങ്കരിക്കാനില്ല. കാരണം നമുക്കറിയാം, ഇപ്പൊ നമ്മൾ എത്രയോ പേരെ എന്താ പറയുക ആക്സിഡന്റ് ആയി കോമ സ്റ്റേജിലൊക്കെ നമ്മൾ കടന്ന് കണ്ടിട്ടുണ്ടാവും അല്ലെ. എന്താ അവർക്ക് സംഭവിക്കുന്നത്? അവർക്ക് ഓർമ്മശക്തി ഉണ്ടാവില്ല, വെറുതെ കിടക്കായിരിക്കും, ഒരു ജീവൻ ഉണ്ടാവും എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെയൊക്കെ എന്തിനാ സംഭവിക്കുന്നത്? അപ്പൊ എന്തുകൊണ്ട് അവർക്ക് ആ ഓർമ്മ കുറവ് വരുന്നത്? അതായത് ഓർമ്മ എന്തുകൊണ്ടില്ല? ഇതൊക്കെ ഭഗവാന്റെ കാരണമാണ്. അത് ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്കിപ്പോ വിചാരിച്ചപ്പോ നമുക്ക് എന്തായാലും ഒരു സാധനം വെച്ചത് നമുക്ക് അടുത്ത നിമിഷം കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല, ഞാൻ അതെവിടെ വെച്ചു, അതുപോലും നമുക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല. അങ്ങനെയാണ് നമ്മുടെ ഓർമ്മശക്തി. പക്ഷെ ഇതൊക്കെ നന്നായി നിലനിൽക്കണമെങ്കിൽ അതൊക്കെ ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടായിരിക്കണം. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനും ഒരു ഉറവിടം എന്ന് നമുക്ക് മനസ്സിലാവണം. ഓർമ്മശക്തി ആവട്ടെ, ഒരു ജ്ഞാനം നമ്മൾ നേടുമ്പോഴും നമുക്കൊന്നും അഹങ്കരിക്കാനില്ല. ആ ജ്ഞാനം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാൻ വിചാരിക്കുമ്പോൾ നമുക്ക് എല്ലാം കിട്ടും. ഭഗവാൻ വിചാരിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു അനുഗ്രഹവും ഭഗവാന്റെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും സമർപ്പണാബോധം ഉണ്ടായിരിക്കണം ഭഗവാനിൽ. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാഷ്ടാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂട്ടസ്ഥോക്ഷര ഉച്ചത്തെ. പുരുഷന്മാർ രണ്ടു വിധം, തെറ്റു പറ്റാവുന്നവരും പിന്നെ അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റു പറ്റുകയില്ല. അപ്പൊ ഇവിടെ രണ്ടു തരം പുരുഷന്മാരെ കുറിച്ച് ഭഗവാൻ പറയുന്നു. ഏതാണ് രണ്ടു തരം പുരുഷന്മാര്? ഒന്ന് തെറ്റു പറ്റാവുന്ന ആൾക്കാർ. അതവരെന്താണ്? ഒരു സൈഡ്, അതായത് ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർക്ക് എന്താണ്? തെറ്റുപറ്റും. പിന്നെ നമുക്ക് രണ്ടാമത്തെ ആൾക്കാരെ കുറിച്ച് പറയുന്നു, ആധ്യാത്മിക ലോകത്തിലുള്ള ആൾക്കാർക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ പറ്റുന്നില്ല. അപ്പൊ രണ്ടു തരമുള്ള പുരുഷന്മാരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു, തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവർ. അതായത് തെറ്റുപറ്റുന്നവർ ഭൗതിക ലോകത്തിലുള്ള ജീവസത്തകളും, തെറ്റുപറ്റാത്തവർ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകം. അതെന്തുകൊണ്ടാണ് തെറ്റുപറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവരിവിടെ ഈ ഭൗതിക ലോകത്തിൽ നമുക്കറിയാലോ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു ഗുണങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. എന്താണത്? നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ആവശ്യമുണ്ട്. അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലിരുന്ന് നമ്മൾ ആസക്തി ഇല്ലാതെ നമ്മൾ വിരക്തി എന്ന ആയുധം കൊണ്ട് നമ്മുടെ ആ ബന്ധനങ്ങളെല്ലാം നമ്മൾ മുറിച്ചു മാറ്റി നമ്മൾ സമനില കൈകൊണ്ട്, അതായത് ദുഃഖത്തിലും സുഖത്തിലും സമനില കൈകൊണ്ട് ആരോടും ശത്രു മിത്രഭാവ ഭേദഭാവം ഇല്ലാതെ, നമുക്ക് ആ ഭേദങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ അങ്ങനെ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ ആശ്രയം പ്രാപിച്ച്, ഭഗവാന്റെ ആ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ട്, ഭഗവാനെ നമ്മൾ ശരണം പ്രാപിച്ച് എപ്പോഴും നമ്മൾ ആ ഹരിനാമ ജപത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിച്ചിട്ടാണ് നമ്മൾ ആ ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു ഗുണങ്ങളോടുകൂടി നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് അവിടെ തെറ്റുപറ്റാൻ സാധ്യത ഇല്ല. അതാണ് ഭഗവാൻ പറയുന്നത്, ആധ്യാത്മിക ലോകത്തിലുള്ള ആൾക്കാർക്ക് തെറ്റു പറ്റുന്നില്ല. കാരണം അവർ മുക്ത ആത്മാക്കളാണ്. അതേപോലെ ബദ്ധ ആത്മാക്കളല്ല. നമ്മളിവിടെ എന്താണ്? ബദ്ധ ആത്മാക്കളാണ്. കാരണം നമ്മൾ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധിപ്പിക്കുന്നു. അവിടെ അത് നടക്കുന്നില്ല. അവിടെ ഗുണങ്ങളില്ല. ഒരു ഗുണങ്ങൾക്ക് അതീതരായിട്ടാണ് ആധ്യാത്മിക ലോകത്തേക്ക് എത്തുന്നത്. പിന്നെ നമുക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് തെറ്റുപറ്റുന്നവർ വെച്ചാൽ നമുക്കിവിടെ 4 ദോഷങ്ങളുണ്ട്. പിന്നെ എന്താ പറയാ, നമുക്ക് തെറ്റുപറ്റും. നമ്മൾ എന്താ പറയാ, നമുക്കെല്ലാം കാണുന്നതൊക്കെ നമുക്കെല്ലാം സംശയദൃഷ്ടിയാണ്. ഓരോന്നും കാണുമ്പോഴും നമുക്ക് സംശയദൃഷ്ടിയാണ്, അതിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഒരുപാട് തെറ്റുകൾ നമ്മളെ കൊണ്ട് സംഭവിക്കുന്നുണ്ട് ഇവിടെ. കാരണം നമ്മൾ ഗുണത്തിൽ നമ്മൾ ബന്ധിപ്പിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് 3 ഗുണങ്ങളെ, ഒന്നില്ലെങ്കിൽ സത്വഗുണം, രജോ ഗുണം ബന്ധിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തെറ്റുപറ്റും. പിന്നെ നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങളുണ്ട്, പക്ഷെ ആധ്യാത്മിക ശരീരത്തിലെ മാറ്റങ്ങൾ വരുന്നില്ല. എന്താണ് നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ? നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കുറച്ചു കാലത്തേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു കാലം അത് സ്ഥിതി ചെയ്യും. 6 രീതികളുണ്ട്. അതായത് ജനിക്കും, വളർന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു കാലം അത് സ്ഥിതി ചെയ്യും, പിന്നെ പ്രത്യുൽപാദനം ചെയ്യുന്നു, പിന്നെ ക്ഷയം സംഭവിക്കുന്നു. അതായത് ഓരോ രോഗങ്ങൾ, അതായത് അസുഖങ്ങൾ ബാധിച്ച് നമ്മുടെ ജീവിതത്തിൽ ക്ഷയം സംഭവിക്കുന്നു. എന്നിട്ട് നമ്മൾ അവസാനം എന്താണ്? മരണപ്പെടുകയാണ്. അപ്പൊ ഈ 6 മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന് സംഭവിക്കും. പക്ഷെ ആധ്യാത്മിക ലോകത്ത് എത്തിയവർ അവർ മുക്ത ആത്മാക്കളായതുകൊണ്ട് അവരുടെ ശരീരത്തിന് മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. കാരണം അവർ നിത്യചേതനാണ്. അത് നിത്യനാണ്, ശാശ്വതമാണ്. അതുകൊണ്ടാണ് ആ ലോകത്തിലുള്ളവർക്ക് തെറ്റുകൾ പറ്റാൻ സാധ്യതയില്ല. ഉത്തമ പുരുഷസ്തന്യ പരമോത്മോത്യുത ഉദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യാവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി
പോരുന്നു. അപ്പോ ഈ ക്ഷരാക്ഷര, അതായത് ക്ഷരം എന്ന് പറഞ്ഞാൽ തെറ്റു പറ്റുന്നവര്, അക്ഷര എന്ന് പറഞ്ഞാൽ തെറ്റു പറ്റാത്തവര്, ഇവരെ കൂടാതെ ആരുണ്ട്? ഭഗവാൻ പറയുന്നു ഇവരെ കൂടാതെ വേറൊരു പുരുഷനുണ്ട്. അതായത് പുരുഷനും കൂടി ഉണ്ട്. അതാരാണത്? സ്വയം ഭഗവാൻ തന്നെ ആകുന്നത്. അപ്പൊ ഈ ഭഗവാൻ എന്താണ് ഇവിടെ പറയുന്നത്? ഈ ഭഗവാൻ എന്ന് അറിയപ്പെടുന്ന ഭഗവാൻ അവ്യയനാണ്. ഭഗവാൻ അദ്ദേഹം 3 ലോകങ്ങളിലും എന്താ പറയുന്നത്, അന്തർഗതനായി അവയെ പുലർത്തി പോകുന്നു. അപ്പൊ 3 ലോകങ്ങൾ നമുക്കറിയാം. ഊർധ്വലോകം ഉണ്ട്, നമുക്ക് എന്താ പറയാ, ഭൂമി മധ്യേ നിൽക്കുന്നു, പിന്നെ അധോ ലോകങ്ങളുണ്ട്. അപ്പൊ എല്ലാ ലോകങ്ങളിൽ പുലർത്തി പോകുന്നത് ആരാണ്? സ്വയം ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഇതിലൊന്നും പെടുന്നില്ല. അക്ഷരത്തിലും പെടുന്നില്ല, ഭഗവാൻ അക്ഷരത്തിലും പെടുന്നില്ല. അപ്പൊ ഈ രണ്ടും കൂടാതെ ഉള്ളതാണ് ഭഗവാൻ. അത് പരമപദം പ്രാപിച്ചവർക്ക് എന്താണ്? ഭൗതികതയിലുള്ളവർ നമ്മൾ എന്ത് പറയും? ബദ്ധാത്മാക്കള്. പരമപദം പ്രാപിച്ചവരെ നമ്മൾ പറയും മുക്താത്മാക്കളാണ്. അപ്പൊ പരമപുരുഷനായ ഭഗവാന് ഈ 3 ലോകങ്ങളെയും അന്തർഗതനായിട്ട് അവയെ പരിപാലിച്ചു പോകുന്നവനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? അവ്യയനാണ്. അതായത് ഭഗവാൻ ഒരിക്കലും നാശം സംഭവിക്കുന്നതല്ല. അതാണ് ഭഗവാൻ പറഞ്ഞത്. അവന്റെ നിയന്ത്രണത്തിലാണ് നമ്മുടെ ഈ ഭൗതിക ലോകം മുഴുവനും ഉള്ളത്. അപ്പൊ ഭഗവാൻ അധീപനാണ്, നമ്മൾ അധീനരാണ് ഭഗവാന്റെ. യസ്മാക്ഷരമതീതോഹം ക്ഷരാദി അക്ഷര യസ്മാതക്ഷരമതീതോഹം ക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോക്യഭേദേ ച പ്രതിതി പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമ എന്ന് വിളിക്കുന്നു, പുകഴ്ത്തുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പുരുഷോത്തമ യോഗ. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്? അപ്പൊ അതിന്റെ ഉത്തരമാണ് ഭഗവാൻ ഇവിടെ നൽകുന്നത്. 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്. ആദ്യത്തെ എന്താണ്? ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങൾ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. രണ്ടാമത്തെ എന്താണ്? ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും ഭഗവാൻ അതീതനാണ്. സർവശ്രേഷ്ഠനുമാണ് ഭഗവാൻ. എന്താണ്? എല്ലാരിലും പുരുഷ ഉത്തമ. നമ്മൾ പറയില്ലേ സർവശ്രേഷ്ഠനാണ്. അത് ദേവലോകങ്ങളാവട്ടെ, ഭൂലോകമാവട്ടെ, ഏത് ലോകങ്ങൾ എടുത്താലും ഭഗവാൻ എല്ലാവരിലും സർവശ്രേഷ്ഠനായി ഭഗവാൻ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ വേദങ്ങളും ലോകരും എല്ലാവരും എന്താ പറയുന്നത്? പുരുഷോത്തമ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോ പുരുഷോത്തമ എന്തുകൊണ്ടാണ് ഭഗവാനെ പറയുന്നത്? ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ എന്താ പറയാ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനാണ്. ഈ 3 കാര്യങ്ങൾ കൊണ്ടാണ് ഭഗവാനെ നമ്മൾ പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭഗവാനായിട്ട് സമാനമായി നിൽക്കാനും ആരുമില്ല, ഭഗവാനിൽ നിന്ന് ഉത്കൃഷ്ടമായിട്ട് നിൽക്കാനും ആരും തന്നെയില്ല. അതുകൊണ്ട് ഭഗവാൻ പുരുഷോത്തമൻ. അതാണ് പറഞ്ഞത്, എന്താ പറയാ, മത്ത പരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോത്തം സൂത്രേ മണിഗണായവ. ഭഗവാൻ പറയുന്നു, എനിക്ക് സമാനമായിട്ടോ എനിക്ക് ഉത്കൃഷ്ടമായിട്ടോ ഈ എവിടെ 3 ലോകങ്ങളിലും ഒന്നും തന്നെ ഇല്ല എന്ന് ഭഗവാൻ തീർത്തും പറഞ്ഞു തരാണ്. യോ മാമേവമസമ്മൂഢ ജാനാതി പുരുഷോത്തമം സർവവിധം ഭജതി മാം സർവഭാവേന ഭാരത. പിന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അതായത് ഭഗവാനെ ആരാണോ മനസ്സിലാക്കുന്നത് ഇതുപോലെ, അതായത് ഭഗവാൻ പുരുഷോത്തമനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, ഋഷികേശനാണ്. ഇങ്ങനെയൊക്കെ സർവശ്രേഷ്ഠനാണെന്ന് ആർക്കാണോ നിസ്സംശയം അറിയുന്നത്, അവരെന്താണ്? അവരാണ് ശരിക്കും മനസ്സിലാക്കിയവർ. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകി. അതല്ലേ നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമുക്കൊരു ജ്ഞാനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറ്റാത്തത്. പക്ഷെ നമുക്ക് ഈ ജ്ഞാനം ലഭിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു എന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്റെ അടുത്തേക്ക് വരാൻ എങ്ങനെയൊക്കെ സാധിക്കും, എല്ലാം ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത വായിക്കണം, മനസ്സിലാക്കണം. കാരണം ഭഗവത്ഗീതയിൽ ഭഗവാൻ വഴി പറഞ്ഞുതരാണ്, എങ്ങനെ നിനക്ക് എന്റെ അടുത്ത് എത്താം, നീ എന്റെ തന്നെ അംശമാണ്, അംശം. അത് എന്ന് വെച്ചാൽ മമൈവാംശോ, അതായത് ഭഗവാന്റെ അംശങ്ങളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു, ഭഗവാനെ അടുത്തേക്ക് നമ്മൾ എത്താൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരാണ്, വഴികൾ പറഞ്ഞു തരാണ്, എങ്ങനെ എന്റെ അടുത്തേക്ക് വരാം എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഈ ജ്ഞാനം ലഭിച്ച ഒരാള് അവര് കാലവ്യയം ചെയ്യുന്നില്ല, അതായത് സമയം പാഴാക്കില്ല. കാരണം അവർക്കറിയാം മനുഷ്യന്റെ ജന്മത്തിൽ മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാകുന്നുള്ളൂ. വേറെ ഏത് ജന്മത്തിലും 84 ലക്ഷം ജീവജാലങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ ഏത് ഒരു യോനി കിട്ടുമ്പോഴും ഇത് സാധ്യമല്ല. പക്ഷെ 4 ലക്ഷം മാത്രമേ മനുഷ്യ യോനികൾ, അത് എന്താ പറയാ, യോനികളുള്ളൂ. അപ്പൊ അതിൽ മാത്രമാണ് നമുക്ക് ഈ ഭഗവത് പ്രാപ്തി ഉണ്ടാകുന്നുള്ളൂ. കാരണം അവിടെ നമുക്ക് ബുദ്ധിശക്തി അധികം തന്നിട്ടുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അവരെന്ത് ചെയ്യും?
ഭഗവത് ഭക്തന്മാർ എന്ത് ചെയ്യും? അവർക്ക് സമയം കളയില്ല. കാരണം അവർക്കറിയാം മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. അത് കിട്ടിയിട്ട് അവർ പാഴാക്കി കളയുന്നില്ല. അവർ ഉടനടി പ്രവർത്തിക്കുകയാണ്. എന്ത് ചെയ്യുന്നു? ജ്ഞാനം കിട്ടിയ വശം അവർ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും വിലപ്പെട്ട ഒരു നമ്മുടെ സമയം എന്തിനാണ് കൊടുക്കേണ്ടത്? കലിയുഗത്തില് ഹരിനാമ ജപത്തിന്. ഹരിനാമം കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും കഴിയും. പക്ഷെ ആ രീതിയിൽ നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. ആ രീതിയിൽ നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ ഭഗവാനെ വിളിക്കണം. നമ്മൾ ദിവസേന നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ ഭഗവാന്റെ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പൂർണ്ണമായും ഭഗവാന്റെ ആ ഭക്തിയിൽ മുഴുകിയിരിക്കുമ്പോൾ ഭഗവത് പ്രാപ്തി നമുക്ക് ഉണ്ടായിരിക്കും. इति गुह्यतमं शास्त्रं यदुक्त्वा माया नघा एतद् बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च ഭാരത ഹേ പാപരഹിത. അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിത എന്ന്. പാപങ്ങളൊന്നും ചെയ്യാത്തവനെ എന്ന് അതാണ് ഉദ്ദേശിക്കുന്നത് ഭഗവാനോടെ. ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവൻ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇപ്പൊ നമ്മളിപ്പോ വിചാരിച്ച നമുക്കറിയില്ല ആയുസ് എത്ര കാലം ഉണ്ടാവും നമ്മുടെ എന്നൊക്കെയെന്ന്. കാരണം വളരെ കുറവാണ് നമ്മുടെയൊക്കെ ആയുസ്, അല്ലെ? നമ്മൾ ഏറിയത് 100 വർഷം എന്ന് പറഞ്ഞാലും, പക്ഷെ വാർദ്ധക്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വിചാരിച്ചാൽ പോലും നമുക്ക് ഭഗവാനെ ഒന്ന് നമസ്കരിക്കാനോ ഭഗവാന്റെ കാര്യങ്ങൾ വായിച്ചറിഞ്ഞ് മനസ്സിലാക്കാനോ ആ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിച്ച് എടുക്കാനോ നമുക്കൊന്നും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, എത്ര ചെറുപ്പത്തിൽ പറ്റുമോ ഭക്തി അത്രയും ചെറുപ്പത്തിൽ നമ്മൾ അനുഷ്ഠിക്കണം. കാരണം എന്താ ഭഗവാൻ പറഞ്ഞ ഈ ജ്ഞാനം? ഭഗവാൻ പറയുന്നില്ല എല്ലാ വേദങ്ങളുടെ ആ രഹസ്യമാണ് ഭഗവത്ഗീതയിൽ നമുക്കുണ്ട്. നമ്മൾ പറഞ്ഞില്ല എല്ലാ വേദങ്ങളുടെയും സർവസ്വമാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയിൽ നമുക്ക് ഒരുപാട് പുസ്തകങ്ങളൊന്നും വായിക്കേണ്ട. അതല്ലേ പറഞ്ഞത്, നമ്മൾ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഒരേ ഒരു ശാസ്ത്രം, നമുക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും വായിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ഗ്രന്ഥം, അതായത് ദേവകീ പുത്രഗീതം. അതാണ് ഭഗവാൻ. ദേവകീ പുത്രനാരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, അതൊന്ന് വായിച്ചാൽ മതി. ഏകോ ദേവോ ദേവകീ പുത്രയേവ. അതാരാണ്? ഒരൊറ്റ ദൈവം എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാന്റെ ഒരൊറ്റ പുസ്തകം, അത് ഭഗവത്ഗീത എന്ന ആ ഗംഗാജലത്തിൽ നമ്മളൊന്ന് മുങ്ങിക്കഴിഞ്ഞാൽ പറയേണ്ടതില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഗംഗയിൽ മുങ്ങിക്കഴിഞ്ഞാൽ എത്ര പുണ്യമുണ്ടോ അതിലുപരിയാണ് നമുക്ക് ഗംഗ എന്ന ഭഗവത്ഗീത എന്ന ആ ഗംഗയിൽ നമ്മൾ മുങ്ങിക്കഴിഞ്ഞാൽ, അതായത് ആ വായിച്ചു കഴിഞ്ഞാൽ. കാരണം അത് എല്ലാ വേദങ്ങളുടെയും സർവസ്വമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇത് അറിയുന്നവൻ ബുദ്ധിശാലികളാണ്. അപ്പൊ നമ്മൾ വിചാരിക്കാം ഭൗതികമായിട്ട് എത്ര പാണ്ഡിത്യം നേടിയാലും എത്ര ബുദ്ധിമാനായാലും നമ്മൾ അവരെ എന്താ പറയാ ബുദ്ധിശാലി എന്ന് വിളിക്കില്ല. എന്ന് വരെ അദ്ദേഹത്തിന് ഭഗവാന്റെ ഈ ഭഗവത്ഗീത ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാന്റെ ജ്ഞാനം ഉണ്ടായിരിക്കുന്നില്ലോ അവൻ ബുദ്ധിശാലി എന്ന് നമുക്ക് വിളിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് ഒരാൾക്ക് എന്താ പറയാ ഭൗതികമായ ഒരു പാണ്ഡിത്യവും വേണ്ട, ഒന്നും അറിയണ്ട, പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് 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 ആ ഭക്തി ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ബുദ്ധിശാലിയാണ്. കാരണം അവൻ ആ ശരിക്കുള്ള ജ്ഞാനത്തിൽ അവൻ സ്ഥിതി ചെയ്യുന്നു. കാരണം അവന് മനസ്സിലായി വേദങ്ങളുടെ സാരം എന്താ? ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? രഹസ്യമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. നീ എന്റെ അടുത്തേക്ക് എങ്ങനെ വരണം എന്ന് ഭഗവാൻ സീക്രട്ട് പറഞ്ഞു തരാണ് ഇവിടെ. അപ്പൊ അത് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി പ്രവർത്തിക്കും. എന്ത് ചെയ്യും? ഭഗവാന്റെ ഭക്തി ചെയ്യും, ഭഗവാന്റെ ഹരിനാമ ജപം ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അപ്പൊ അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ അവർ എന്ത് ചെയ്താലും ഭക്തിയുടെ സേവനത്തിൽ അവർ എന്ത് തുടങ്ങി വെച്ചാലും അതിലൊക്കെ ഭഗവാൻ നോക്കിക്കോളും. അത് പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുമെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരന്തവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. അതാണ് ഒരു ഗുണം. അതായത് ആരാണോ ഭഗവാന്റെ, അല്ലാത്തവർക്ക് ഇത് പറ്റില്ല. വിചാരിച്ചാൽ പോലും ശ്രമിച്ചാൽ പോലും പറ്റില്ല. പക്ഷെ ആരാണോ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് അവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ എന്താ പറയാ ആ ബാധയിൽ നിന്ന് ഒഴിയാം. അപ്പൊ അത് നമുക്കറിയാലോ സത്വഗുണത്തിൽ എന്താണ്? അവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ആ മാലിന്യങ്ങൾ ഒന്നും തന്നെ അവരെ ബാധിക്കില്ല. കാരണം അവര് ബന്ധമുക്തരാകുന്നു. അവര് ക്രമേണ ഒറ്റടിക്കല്ല നമ്മുടെ ആ ശരണാഗതിയും നമ്മുടെ ആ ഭക്തിയുത സേവനത്തിന്റെ എത്രയാണോ ആ ഇത് അതനുസരിച്ചായിരിക്കും നമുക്ക് ആ പിടിയിൽ നിന്ന് നമ്മൾ ഒഴിയാൻ പറ്റുക. അതാണ് ഭഗവാൻ പറയുന്നത്. ഇത് നമ്മൾ പഠിച്ചറിയണം, നമ്മളത് പ്രവർത്തിക്കണം. അതാണ് ഇമ്പോർട്ടന്റ്. അതാണ് ജ്ഞാനവിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം പോരാ, പക്ഷെ നമ്മൾ അതിനെ പ്രായോഗികമായിട്ട് എടുക്കണം. അപ്പോൾ മാത്രം സംഭവിക്കുള്ളൂ. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. ഇപ്പൊ നമ്മൾ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ നേടി, അതായത് ഭഗവത്ഗീത നമ്മൾ കേൾക്കുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷെ അത് നമ്മൾ പ്രായോഗികമാക്കുന്നത് എങ്ങനെയാണ്? അതാണ് ഭക്തിയുത സേവനം. ആ സേവനമാണ് അതിന്റെ ഒരു പ്രാക്ടിക്കൽ. ഇപ്പൊ നമുക്ക് കോളേജിലൊക്കെ തിയറി ഉണ്ടാവും.
സയൻസ് കുട്ടികൾക്കെല്ലാം എങ്ങനെയാണ് തിയറി ഉണ്ടാവും. തിയറി എന്താണ് ക്ലാസ്സിൽ കേൾക്കുന്ന കാര്യം, അത് കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ ഉണ്ടാവും. അപ്പൊ അതാണ് തിയറി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് പഠിച്ചോ അത് പ്രാക്ടിക്കൽ ആക്കണം. അപ്പോൾ മാത്രമേ ജീവിത സാഫല്യം നേടാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ കേട്ടറിവിനെ നമ്മൾ പ്രായോഗികമാക്കണം. അതെന്താണ് ഭക്തിയുത സേവനം. അത് നടത്തുന്നതിനിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. എവിടെയാണോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കപ്പെടുന്നത് അവിടെ ഒരിക്കലും ഈ ഭൗതിക സേവനം, കാരണം എന്താ പറയുക, ഭഗവാന്റെ ശക്തിയാണ് മായാശക്തി. അവളുടെ പിടിയിലാണ് ഈ 3 ഗുണങ്ങളും. അവള് പറയുന്ന അനുസരിച്ചാണ് ഈ 3 ഗുണങ്ങളും പ്രവർത്തിക്കുക. പക്ഷെ ഈ മായാദേവി ആരുടെ അധീനതയിലാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ. കാരണം കൃഷ്ണൻ പറയുന്നുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ. 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, അതായത് എന്റെ നിർദ്ദേശം അനുസരിച്ച് മായാശക്തി എന്താ പറയാ പ്രവർത്തിക്കും. അപ്പോ ആരാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അപ്പൊ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്താണ്, ഈ മായാശക്തി മെല്ലെ മെല്ലെ നമ്മളെ ആ പിടിയിൽ നിന്ന് വിടും. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ അവർക്ക് എന്താണ്, ഭക്തിയുത സേവനം നടക്കുന്ന സ്ഥലത്ത് ഭൗതിക മാലിന്യം ഉണ്ടാകുന്നില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെയാണ്. നമ്മൾ പറയാറില്ലേ, ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെയല്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. നമുക്കറിയാം ഭഗവാന്റെ അന്തരംഗ ശക്തി അതാണ്. മായാശക്തി വേറെ, അന്തരംഗ ശക്തി വേറെ. മായാശക്തി എന്താണ്? ഭൗതിക പ്രപഞ്ചം. അന്തരംഗ ശക്തിയാണ് രാധാറാണി. അപ്പൊ ഭക്തി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അന്തരംഗ ശക്തിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനും ആവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ നമ്മളൊരു ബുദ്ധിമാൻ വ്യക്തിയാണെന്ന് നമ്മൾ പറയണമെങ്കിൽ, നമ്മൾ വിശുദ്ധനാവണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം. ഭഗവാന്റെ ആ ജ്ഞാനത്തെ ശരിക്കും ഉൾക്കൊണ്ട് നമ്മൾ ഭക്തിയുത സേവനത്തിൽ നമ്മൾ മുഴുകുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്ത എടുത്തോളം കാലം എന്താണ്, സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, അവൻ എത്രമായി ഭൗതികമായിട്ട് അവൻ പാണ്ഡിത്യം നേടിയാലും എന്ന് വരെ അവൻ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നില്ലോ അന്ന് വരെ അദ്ദേഹത്തെ നമ്മൾ ബുദ്ധിമാനായ വ്യക്തി എന്ന് നമ്മൾ കണക്കാക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറയും. ഇത് ഒരു നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കുചേലന്റെ കഥയാണ്. കുചേലൻ ആരായിരുന്നു? ഭഗവാന്റെ ബാല്യകാല സുഹൃത്തായിരുന്നു. അപ്പൊ ബാല്യകാല സുഹൃത്താണ്. പിന്നീട് അവര് തമ്മിൽ വേറെ ആയി. അത് കഴിഞ്ഞ് അവസാനം ഭഗവാൻ എവിടെയാണ്? ദ്വാരകയിലാണ്. അതായത് ഭഗവാൻ ദ്വാരകാധീശനായിട്ട് ദ്വാരകയിൽ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കുചേലന്റെ വളരെ പാവപ്പെട്ട ഒരു ബ്രാഹ്മണനായിരുന്നു കുചേലൻ. പക്ഷെ ആ കുറെ കാലം സുഹൃത്തിനെ കണ്ടിട്ടില്ല, കൃഷ്ണനെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞപ്പോ ഭാര്യ പറയണ, വളരെയധികം ദാരിദ്ര്യമാണ് കുടുംബത്തില്. അപ്പൊ കുചേലന്റെ ഭാര്യ പറയാണ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തായ ഭഗവാന്റെ അടുത്ത് പോയി കൃഷ്ണനെ കണ്ടുകൂടാ, കണ്ടിട്ട് കുറച്ച് സഹായം ആവശ്യപ്പെടാം നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറയും. പക്ഷെ അത് ചോദിക്കാൻ വളരെയധികം മടിയാണ് കുചേലന്. കാരണം ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ എങ്ങനെയാണ്, കൃഷ്ണന്റെ അടുത്ത് എന്റെ സുഹൃത്തായിരിക്കാം, പക്ഷെ എങ്കിലും ഞാൻ ആ സുഹൃത്തിന്റെ അടുത്ത് ഒരുപാട് കാലത്തിന് ശേഷം ചെന്ന് എന്നിട്ട് ഞാൻ എങ്ങനെ എന്റെ ദാരിദ്ര്യ കഥയൊക്കെ പറഞ്ഞ് ഞാൻ എങ്ങനെയാണ് സഹായം ആവശ്യപ്പെടാൻ എന്നുള്ള ഒരു ചിന്തയാണ് ഈ കുചേലന്. പക്ഷെ ഭാര്യയുടെ ഒരു നിർബന്ധം കാരണം പോവുകയാണ്. അപ്പൊ പോകുമ്പോൾ സുഹൃത്തിനെ കാണുമ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ. ഒരുപാട് എന്താ പറയാ വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് ഭഗവാനെ, കൃഷ്ണനെ. അപ്പൊ ഈ അവരുടെ അടുത്ത് കൊടുക്കാൻ ഒന്നും തന്നെ ഇല്ല. എന്നിട്ട് എന്താണ്, കുറച്ച് അവിലൊക്കെ എടുത്ത് ആ അവില് എന്താ പറയാ ഒരു ആ കീരി എന്താ പറയാ, ഈ കുചേലന്റെ വേഷം പോലും അങ്ങനെ ആയിരുന്നു. വളരെയധികം കീരി അഴുക്കായ ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അപ്പൊ ആ വസ്ത്രത്തിൽ തന്നെ, കീരിയാവ് കുറച്ച് വസ്ത്രത്തിൽ തന്നെ കുറച്ച് അവിടുന്നും ഇവിടുന്നും കടം വാങ്ങിയ ഒരു ഇത്തിരി അവില് പൊതിഞ്ഞ് ആ വസ്ത്രത്തിൽ തന്നെ പൊതിഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദ്വാരകയുടെ വാതിൽക്കൽ എത്തുമ്പോ ആ ആൾക്കാരെന്താ തടഞ്ഞു നിർത്തും. ആരാന്ന് വെച്ചാൽ അപ്പൊ പറയും, ഒന്നും വേണ്ട, കൃഷ്ണന്റെ ബാല്യ സുഹൃത്തായ സുദാമൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പൊ എന്താണ് സംഭവിക്കുക? അപ്പൊ വേഗം അവിടെ വരികയാണ് ആര്? അത് കേട്ട വശം കൃഷ്ണൻ ഓടി വരികയാണ് സുദാമനെ കാണാൻ. ഓടി വന്നിട്ട് സുദാമനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അതാണ് ഭഗവാന്റെ ഭക്തി. ഭഗവാനെ ഒരു എന്താ പറയാ, നമ്മുടെ ബാഹ്യമായ സൗന്ദര്യമോ ബാഹ്യമായ നമ്മുടെ പ്രകടനം ഭഗവാന് ആവശ്യമില്ല. ഭഗവാന് ആവശ്യമുള്ളത് നമ്മുടെ ആന്തരികമായിട്ട് നമ്മൾ എത്രത്തോളം ഭഗവാനെ എന്താ പറയാ സ്നേഹിക്കുന്നു. അതാണ് ഭഗവാൻ പറഞ്ഞില്ലേ, ഭക്ത്യാമാം അഭിജാനതി. ഭക്തി കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഭഗവാൻ എന്താ പറയാ കുചേലനെ കൊണ്ടുപോയി ആ ശയ്യയിൽ ഇരുത്തുന്നു. ആ ശയ്യയിൽ ഇരുത്തി കാലൊക്കെ കഴുകി കൊടുക്കുന്നു. എന്നിട്ട് കുചേലന് ആ അവില് കൊടുക്കാൻ പോലും നാണമാവാ. എന്നിട്ടും ഭഗവാൻ തന്നെ സ്വയം കൊത്തിപ്പിടിച്ച് ഇതെന്തോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു ഭഗവാൻ ആ കയ്യിൽ നിന്ന് കൊത്തിപ്പിടിച്ച് എടുത്ത് ഭഗവാൻ സ്വയം കഴിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ഒരു പിടി വായിലിടുമ്പോ തന്നെ കുചേലൻ എന്തായി, അവിടെ കുചേലന്റെ സ്ഥലത്ത് വലിയൊരു കൊട്ടാരം പോലെ ഒരു ഇത് വരികയാണ്. രണ്ടാമത്തെ എന്താ പറയാ അവില് രണ്ടാമത്തെ പ്രാവശ്യം വായിലിടുമ്പോഴത്തേക്കും അവിടെ ഒരുപാട് എന്താ പറയാ ഒരു ധനികരാവുകയാണ്. ഇങ്ങനെ ഭഗവാൻ ചെയ്യുമ്പോഴത്തേക്കും ഭാര്യയുടെ രൂപം മാറി, ഭാര്യയ്ക്ക് അവിടെ ഒരുപാട് സമ്പത്തൊക്കെ വരികയാണ്. ആ വീട് ആ കുടിലുണ്ടായിരുന്നതൊക്കെ മാറി അവിടെ നല്ലൊരു കൊട്ടാരം പോലെ ഒരു ഇത് വരികയാണ്. അവിടെ എല്ലാം മാറ്റം വരികയാണ്. മൂന്നാമത് ഇടാൻ പോകുമ്പോ
രുക്മിണി ദേവി കൈ പിടിക്കുകയാണ് മതി എന്നും പറഞ്ഞ്. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഭഗവാന് ഏതോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഭഗവാന് നമ്മുടെ ബാഹ്യമായ പ്രകടനം ആവശ്യമില്ല. ഭഗവാന് നോക്കുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ ഭാവമാണ്. ഏതൊരു ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത്. ഇവിടെ എന്താ പറയാ, സുഹൃത്ത് എന്ന രീതിയിൽ കണ്ടിട്ട് പോലും കുചേലൻ ഭഗവാനോടൊന്നും ആവശ്യപ്പെടുന്നില്ല. ഭഗവാൻ സ്വയം കൊടുക്കുന്നതാണ്. അതാണ് പറയുന്നത്, നമുക്ക് ഭഗവാനോടൊന്നും അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ സ്വയം നമുക്കെല്ലാം നൽകും. അതാണ് പറയുന്നത്, എന്താ പറയാ, യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ തന്നെ സ്വയം പറയാറില്ലേ, അതുപോലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. पंचाकल्पतरुभ्यश्च कृपा सिंधुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंतकोटि वैष्णववृंद की जय. शिला प्रभुपाद की जय. शिला गुरुदेव की जय. ഹരേ കൃഷ്ണ. ചോദ്യങ്ങള്, വേദ പഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണനെ പറ്റി അറിയുകയാണ്. ഭഗവാനെ അറിയുന്നതാണ്. ഭഗവാനെ കുറിച്ച് ഭഗവാനെ അറിയാൻ. പറ്റി അറിയുന്നതാണ്. ഇവിടെ അറിയാൽ വൃക്ഷത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അറിയാൽ വൃക്ഷത്തെ ഭൗതിക ബന്ധങ്ങളെ ഭൗതിക ബന്ധങ്ങളെ ഭൗതിക ബന്ധങ്ങൾ. ഓക്കെ. ഈ വൃക്ഷത്തിന്റെ പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ത്രിഗുണങ്ങൾ ഗുണങ്ങൾ കൊണ്ട്. ശ്ലോകം 5 ഭഗവാൻ എന്താണ് പറയുന്നത്? മോഹം, മായാമോഹം, ദുസ്സംസർഗം. ഈ ദോഷങ്ങളിൽ നിന്ന് ഒഴിയണം നമ്മള്, പെടാതെ. സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണമെന്ന് അറിയിക്കുക. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതാണ്? ഏഴാം ശ്ലോകം, ഏഴാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതനഃ. ജീവാത്മാവിന്റെ എന്താ പറയാ, ദഹനാഗ്നിയായി വർത്തിക്കുന്ന അഗ്നി ഏതാണ്? അഹം വൈശ്വാനരോ ഭൂത്വാ. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത് എന്തുകൊണ്ടാണ്? 3 കാര്യങ്ങൾ പറഞ്ഞില്ല, എന്താണ്? അതെ, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സർവശേഷണ ക്ഷരാക്ഷരങ്ങൾക്കും അതീതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ നമ്മള് പുരുഷോത്തമ എന്ന് വിളിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ പേരും കൂടി. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. മനസ്സിലായല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി.